ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രേമാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ യൂട്യൂബിൽ കണ്ടോളാം. 7 മണിക്ക് ശരി. ഹരേ കൃഷ്ണ പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്ലോകം 4 എടുക്കണ്ടല്ലേ നമ്മളിന്ന്? അതെ അതെ. നമ്മള് 1, 2, 3 പറഞ്ഞിട്ട് നമുക്ക് 4ലേക്ക് പോകാം. ഒന്നാമത്തെ എന്താ നമ്മൾ പറഞ്ഞത്? ഉപദേശം ശ്ലോകം ഏതാണ്? ഒന്നാമത്തിൽ എന്താ പറഞ്ഞത്? ഒരാൾ പറയാമോ? വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വം, ഉദരം, ഉപസ്ഥം, ഈ 4 ത്വരകളെ, ഈ 6 ത്വരകളെ സഹിക്കുന്നവൻ ധീരനായിരിക്കും. അവൻ ലോകം മുഴുവൻ ശിക്ഷപ്പെടുത്തുവാനും കഴിയും. രണ്ടാമത്തെ ഉപദേശം എന്താ പറയുന്നത്? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ എന്തൊക്കെയാണ്? അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അമിതമായ സംസാരം, യമനിയമങ്ങളിലുള്ള ആസക്തി, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ. ഈ 6 കാര്യങ്ങൾ ഭക്തിയെ നശിപ്പിക്കുന്നു. അടുത്ത ഭക്തിയുത സേവനത്തിനുള്ള 6 സംഗതികൾ, തത്വങ്ങൾ പൂർണ്ണ വിജയം വരിക്കാനുള്ളത്. ഉത്സാഹിയായിരിക്കുക, വിശ്വാസത്തോടെ പ്രയത്നിക്കുക, ക്ഷമയോടെ ഇരിക്കുക, ശ്രവണ കീർത്തന സ്മരണാദികൾ ചെയ്യുക, ഭക്തനല്ലാത്തവരുമായി സഹവാസം ഉപേക്ഷിക്കുക, ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങള് നമ്മളെ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് നമ്മൾ കണ്ടു അല്ലെ? അപ്പൊ 3 നമ്മൾ പഠിച്ചു. ഒന്ന്, ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകൾ 6 പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തത് ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ പറഞ്ഞു. ഭക്തിയെ പുരോഗമിപ്പിക്കുന്ന 6 കാര്യങ്ങൾ പറഞ്ഞു. ഇനി 4മത്തെ നമ്മൾ പറഞ്ഞു, ഭക്തന്മാര് തമ്മിലുള്ളൊരു സ്നേഹം എങ്ങനെയായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത് നമ്മൾ കാണില്ല. അതാണ് ഈ 4മത്തെ ഉപദേശം നമ്മൾ പറയുന്നത്. അറ്റൻഡൻസ് ചാർട്ട് ഇട്ടില്ലേ? മാതാജില്ലേ? എന്ത് മാതാജിണ്ടോ? ഉണ്ട്. മാതാജി ഇട്ടോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദദാതി പ്രതിഗൃഹ്ണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം. ഇതെന്താ പറഞ്ഞത്? ശ്ലോകം 4. ശ്ലോകം 4 പറയണത് ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. എന്താ പറഞ്ഞ? ദദാതി പ്രതിഗൃഹണാതി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. എന്താ പറഞ്ഞ? ദദാതി എന്ന് വെച്ചാല് ദാനം കൊടുക്കുന്നു. പ്രതിഗൃഹണാതി നമ്മൾ എന്ത് ചെയ്യാണ്? തിരിച്ചു കിട്ടിയത് സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ദാനം കൊടുക്കുകയും ചെയ്യുന്നു, ദാനം എന്ത് ചെയ്യാണ്? സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ദാനം കൊടുക്കുന്നുണ്ട്, ദാനം സ്വീകരിക്കുന്നുണ്ട്. ഗുഹ്യമാഖ്യാതി പൃച്ഛതി. ഗുഹ്യമാഖ്യാതി എന്ന് വെച്ചാല് രഹസ്യമായ സംഗതികള് പറഞ്ഞു കൊടുക്കുക. ഗുഹ്യം ആഖ്യാതി പറഞ്ഞു കൊടുക്കുകയാണ്. രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. പിന്നെന്താണ്? ആഖ്യാതി, ഗുഹ്യമാഖ്യാതി പൃച്ഛതി. പിന്നെ പൃച്ഛതി, ഗുഹ്യ പൃച്ഛതി എന്ന് വെച്ചാല് രഹസ്യമായ കാര്യങ്ങൾ ആഖ്യാതി പറഞ്ഞു കൊടുക്കുന്നു. പൃച്ഛതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ചോദിച്ചു മനസ്സിലാക്കുക. ഗുഹ്യ പൃച്ഛതി, ഗുഹ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ചോദിച്ചു മനസ്സിലാക്കുന്നു.
ഭുങ്ക്തേ, ഭുങ്ക്തേ എന്ന് വെച്ചാൽ എന്താണ്? ഭക്ഷിക്കുന്നു. ഭോജയതേ, ഭോജയതേ ചെയ്യുവാന്ന് വെച്ചാല് ഭക്ഷിപ്പിക്കുന്നു. ഇതാണ് ഷഡ്വിധം പ്രീതി ലക്ഷണം. ഈ 6 വിധത്തിലാണ് എന്ത് നടക്കുന്നത്? പ്രേമത്തിന്റെ സ്വഭാവങ്ങൾ, നമ്മൾ തമ്മിലുള്ള ആ സ്നേഹബന്ധം, അതിന്റെ സ്വഭാവങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞത്. 6 തരത്തിൽ. ഏതൊക്കെയാണ്? ദദാതി പ്രതിഗൃഹണാതി, നമ്മള് ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു. ഗുഹ്യമാഖ്യാതി പൃച്ഛതി, ഗുഹ്യമായ കാര്യങ്ങള് പറയുന്നു, ചോദിച്ചു മനസ്സിലാക്കുന്നു. രണ്ടുണ്ട്. ഒന്ന് രഹസ്യമായ സംഗതികള് ചോദിക്കുകയും ചെയ്യുന്നു, ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, പറയുകയും ചെയ്യുന്നുണ്ട്. ഗുഹ്യമാഖ്യാതി എന്ന് വെച്ചാല് പറയുന്നു, രഹസ്യ കാര്യങ്ങൾ പറയുന്നു, രഹസ്യമായ കാര്യങ്ങള് ചോദിച്ചു മനസ്സിലാക്കുന്നു. ഭുങ്ക്തേ, ഭക്ഷിക്കുന്നു, നമ്മള് ഭക്ഷിക്കുന്നു, ഭക്ഷണം കഴിക്കുക. ഭോജയതേ ചൈവ, ഭക്ഷിപ്പിക്കുകയും ചെയ്യുക, വേറൊരാൾക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുക. ഈ 6 കാര്യങ്ങള് ഭക്തന്മാര് തമ്മിലുള്ള ആ സ്നേഹബന്ധം ഉറപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഏതൊക്കെയാണ്? ദദാതി പ്രതിഗൃഹണാതി, ദദാതി ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു. ഗുഹ്യമാഖ്യാതി പൃച്ഛതി, രഹസ്യമായ കാര്യങ്ങൾ ചോദിക്കുന്നു, രഹസ്യമായത് പറഞ്ഞു കൊടുക്കുന്നു. ഭുങ്ക്തേ ഭോജയതേ ചൈവ, ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു. നമ്മള് പ്രസാദം കഴിക്കുകയും ചെയ്യുന്നുണ്ട്, പ്രസാദം കഴിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ 6 കാര്യങ്ങളാണ് ഭക്തന്മാര് തമ്മിലുള്ള പ്രീതിയുടെ ലക്ഷണങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിത് പഠിക്കുമ്പോ നമുക്ക് കുറെ എത്തുമ്പോ നമ്മൾ മറന്നു പോകും അല്ലെ. 11 ഉപദേശം കഴിയുമ്പോ നമ്മൾ മറക്കും. അപ്പൊ ആദ്യത്തെ 3 എണ്ണം ഒറ്റ ഗ്രൂപ്പായിട്ട് നമ്മൾ പഠിക്കുക. ഒരു ഗ്രൂപ്പില് 3 എണ്ണം വിചാരിക്കുക. അതിൽ ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു, ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകള്. 2ഉം 3ഉം എന്താണ്? ഭക്തിയെ നശിപ്പിക്കുന്നതും ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങള്. അപ്പൊ ആദ്യത്തെ ഗ്രൂപ്പ് 3 എണ്ണം. ഒന്ന് ഗുരുവിന്റെ യോഗ്യതകള്, ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങൾ, ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ. അത് 3 എണ്ണം കഴിഞ്ഞു നമ്മള്. ഇനി അടുത്ത കാറ്റഗറി നമ്മള് ഭക്തന്മാരെ കുറിച്ചാ പറയുന്നത്. അതിൽ ഫസ്റ്റത്തെ വരുന്നത് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം എങ്ങനെയായിരിക്കണം കൈമാറേണ്ടത് എന്ന് പറയാണ് ഇവിടെ. ഒന്ന് ദാനം കൊടുക്കണം, ദാനം സ്വീകരിക്കണം, രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, ചോദിച്ചു മനസ്സിലാക്കണം, ഭക്ഷിക്കണം, ഭക്ഷിപ്പിക്കണം. ഈ 3 കാര്യങ്ങൾ, 6 കാര്യങ്ങളും ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം ഉണ്ടാക്കുന്നതായിട്ടുള്ള പ്രീതി ലക്ഷണമാണ് പറയുന്നത്. ഹരേ കൃഷ്ണ, മനസ്സിലായോ? ഒന്നുകൂടി പറയോ? ഒന്ന് ദദാതി പ്രതിഗൃഹണാതി. ദദാതി എന്ന് വെച്ചാൽ എന്താണ്? ദദാതി ദാനം കൊടുക്കുക, ദദാതി പ്രതിഗൃഹണാതി സ്വീകരിക്കുകയും ചെയ്യുക. അപ്പൊ ദാനം കൊടുക്കണം, ദാനം സ്വീകരിക്കണം. ഗുഹ്യമാഖ്യാതി പൃച്ഛതി, രഹസ്യമായ കാര്യങ്ങള് പറഞ്ഞു കൊടുക്കണം, പിന്നെ രഹസ്യമായത് ചോദിച്ചു മനസ്സിലാക്കാൻ വേണം. നമ്മൾ പറയുകയും വേണം, ചോദിച്ചു മനസ്സിലാക്കാൻ വേണം. രഹസ്യമായ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ആരാണ്? എന്താണ് രഹസ്യം? എന്തായിരിക്കും രഹസ്യം? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ, രഹസ്യമായ കാര്യങ്ങൾ. രഹസ്യമായ കാര്യങ്ങൾ നമ്മൾ പറയുകയും വേണം, ചോദിച്ചു മനസ്സിലാക്കുകയും വേണം. ഭുങ്ക്തേ ഭോജയതേ ചൈവ, ഭുങ്ക്തേ ഭക്ഷിക്കുകയും വേണം, ഭക്ഷിപ്പിക്കുകയും വേണം. നമ്മൾ പ്രസാദം കഴിക്കുകയും വേണം, കഴിപ്പിക്കുകയും വേണം. ഈ 6 കാര്യങ്ങൾ, ഷഡ്വിധം, ഈ 6 കാര്യങ്ങള് പ്രീതി ലക്ഷണം, പ്രേമത്തിന്റെ സ്വഭാവം, അതായത് ഭക്തന്മാര് തമ്മിലുള്ള ആ സ്നേഹത്തിന്റെ സ്വഭാവങ്ങളാണ് ഈ പറയുന്ന 6 കാര്യങ്ങൾ. അപ്പൊ ഇതിനെ നമ്മള് 2 ഗ്രൂപ്പായിട്ട്, ആദ്യത്തെ ഗ്രൂപ്പ് നമ്മൾ പറഞ്ഞു ഗുരുവിന്റെ യോഗ്യതകളും ഭക്തിയെ നശിപ്പിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നുള്ള കാര്യങ്ങൾ 3 എണ്ണം കഴിഞ്ഞു. രണ്ടാമത്തെ ഗ്രൂപ്പിൽ ഫസ്റ്റത്തെ ഇവിടെ എന്താ പറഞ്ഞ ഭക്തന്മാരെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഫസ്റ്റത്തത് ഭക്തന്മാര് തമ്മിലുള്ള ഒരു സ്നേഹം എങ്ങനെയാണ് കൂട്ടേണ്ടത് അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നാണ് പറയുന്നത്. അതാണ് 4ാമത്തെ ഉപദേശത്തിൽ, 4ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ദാനം കൊടുക്കണം, ദാനം സ്വീകരിക്കണം, രഹസ്യമായ സംഗതികൾ പറഞ്ഞു കൊടുക്കണം, ചോദിച്ചു മനസ്സിലാക്കണം, പ്രസാദം ഭക്ഷിക്കുകയും വേണം, ഭക്ഷിപ്പിക്കുകയും വേണം. ഈ 6 കാര്യങ്ങള് അവരുടെ ഇടയിലുള്ള പ്രീതിയുടെ ലക്ഷണങ്ങളാണ്, സ്വഭാവങ്ങളാണെന്ന് പറയാം. ഹരേ കൃഷ്ണ, മനസ്സിലായോ ഇപ്പൊ എല്ലാവർക്കും? ഇപ്പൊ മനസ്സിലായി. ഹരേ കൃഷ്ണ. അപ്പൊ ഒരാളെന്ന് പറഞ്ഞത് എന്താ പറഞ്ഞത്? ഇതില് ദാനം കൊടുക്കുക വേണം, ദാനം സ്വീകരിക്കുക വേണം, ഭഗവാന്റെ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഭഗവാന്റെ രഹസ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം, ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കുകയും വേണം, കഴിപ്പിക്കുകയും വേണം. ഇതാണ് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നല്ല, ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം.
ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹത്തിന്റെ സ്വഭാവങ്ങൾ പറയാം നമുക്ക്, അങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. അവര് തമ്മിലുള്ള സ്നേഹം, അതായത് നമ്മളെ കുടുംബങ്ങൾ തമ്മിലുള്ള സ്നേഹം ഉറപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് അല്ലെ? ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഇത് ആത്മീയമായ രീതിയിലല്ല എന്ന് മാത്രമേ ഉള്ളൂ, ഭൗതികമായ രീതിയിൽ. നമ്മൾ ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു. നമ്മൾ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്, സമ്മാനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. രഹസ്യമായ കാര്യങ്ങൾ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരോട് നമ്മളെ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കും, അവര് നമ്മളോട് രഹസ്യം പറയും. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുകയും ചെയ്യും, അവരെ വീട്ടിൽ പോയിട്ട് അവർ നമ്മളെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ഇതൊക്കെ നമ്മൾ ആത്മീയമായതല്ലാതെ ഭൗതികമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഇതൊക്കെ. അത് ആത്മീയമായിട്ട് ഭഗവാനായിട്ട് ബന്ധപ്പെടുത്തി ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? അപ്പൊ അത് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ആ ഒരു ലക്ഷണമായിട്ട് നമ്മൾ പറയാം. ഹരേ കൃഷ്ണ. ഒരാൾ കൂടി പറഞ്ഞേ. ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ്: ഒന്ന്, ദാനം കൊടുക്കുകയും ദാനം സ്വീകരിക്കുകയും ചെയ്യുക. രഹസ്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുക. ഭക്ഷണം കൊടുക്കുകയും ഭക്ഷണം സ്വീകരിക്കുകയും ചെയ്യുക. ഈ 6 കാര്യങ്ങൾ തമ്മിൽ ഉണ്ടെങ്കിൽ ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹം ഊട്ടിയുറപ്പിക്കാം. ഹരേ കൃഷ്ണ. ഒരാൾ കൂടി പറഞ്ഞേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ. ദാനം ചെയ്യുക, തിരിച്ചു കിട്ടിയ ദാനം സ്വീകരിക്കുക, രഹസ്യങ്ങളായ സംഗതികൾ പറയുന്നത്, രഹസ്യങ്ങളായ സംഗതികൾ ചോദിക്കുന്നത്, ഭക്ഷണം നൽകുകയും ഭക്ഷണം സ്വീകരിക്കുകയും ചെയ്യുക. ഈ 6 കാര്യങ്ങൾ. കഴിക്കുക, കഴിപ്പിക്കുക. ഭക്ഷണം നൽകുക, സ്വീകരിക്കുക, കഴിക്കുക, കഴിപ്പിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അടുത്തത് പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ് പറയുന്നത്. ദാനം കൊടുക്കണം, അതേപോലെ ദാനം സ്വീകരിക്കണം, പിന്നെ രഹസ്യമായത് പറയുകയും ചോദിച്ച് മനസ്സിലാക്കുകയും ഭക്തന്മാർ തമ്മിലുള്ളത്. പിന്നെ പ്രസാദം ഭക്ഷിക്കുകയും പ്രസാദം ഭക്ഷിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. ഹരേ കൃഷ്ണ. മാതാജി പറഞ്ഞിട്ടുണ്ടാവാറുണ്ടെന്നും ഞാൻ ആദ്യമായിട്ട് പേര് കാണുന്നത്. അല്ല, 2 ദിവസം ഉണ്ടായിരുന്നില്ല, ഞാൻ പറഞ്ഞായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. അടുത്തത് പറഞ്ഞോളൂ മാതാജി. ആരാ പറയുന്നേ? പ്രഭു. ദാനം കൊടുക്കുകയും ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹം ഉറപ്പിക്കാൻ വേണ്ട 6 കാര്യങ്ങൾ: ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക, രഹസ്യങ്ങൾ പറയുകയും രഹസ്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക, ഭക്ഷണം കഴിക്കുകയും വേറെ ഉള്ളവരെ ഭക്ഷണം കഴിപ്പിക്കുകയും ചെയ്യുക. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ പ്രഭു. ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന 6 കാര്യങ്ങള്: ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുക, ചോദിച്ച് മനസ്സിലാക്കുക, ഭക്ഷണം സ്വീകരിക്കുക, ഭക്ഷണം കൊടുക്കുക. അത് പറഞ്ഞില്ല. യോഗകള്. പറഞ്ഞോളൂ പ്രഭു, പറഞ്ഞോളൂ, ഓർത്ത് പറഞ്ഞോളൂ. ഫസ്റ്റ് പറഞ്ഞോളൂ പ്രഭു. അതായത് ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന 6 കാര്യങ്ങള്: ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, ചോദിച്ച് മനസ്സിലാക്കുക, പിന്നെ ഭക്ഷണം നമ്മൾ കൊടുക്കുക, ഭക്ഷണം സ്വീകരിക്കുകയും ചെയ്യുക. ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം കഴിക്കുക, കഴിപ്പിക്കുക. ഈ 6 കാര്യങ്ങള്. അടുത്ത മാതാജി പറഞ്ഞോളൂ. സതി മാതാജി പറഞ്ഞോളൂ. ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന 6 കാര്യങ്ങൾ: ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു, ഭഗവാനെ പറ്റിയുള്ള രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ചോദിച്ചു മനസ്സിലാക്കുന്നു, പ്രസാദം ഭക്ഷിപ്പിക്കുന്നു. ഈ 6 കാര്യങ്ങളാണ് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം. ഇനി ആരാ പറയുന്നത്? മാതാജി, ജയമാതാജി പറയുന്നു. ദാനം ചെയ്യുന്നു, തിരിച്ചു കിട്ടിയ ദാനം സ്വീകരിക്കുന്നു, രഹസ്യങ്ങളായ സംഗതികൾ പറയുന്നു, രഹസ്യങ്ങളായ സംഗതികൾ ചോദിക്കുന്നു, ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് 6 കാര്യങ്ങള് ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളായി കണക്കാക്കുന്നത്. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും പറയുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമുക്ക് നമ്മളെ പുസ്തകത്തിലുള്ള ഇതിലേക്ക് പോകാം.
മറ്റുള്ളവർക്ക് ദാനമായി സമ്മാനങ്ങൾ നൽകുക, ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, തന്റെ രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുക, തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവ്വം ചോദിച്ചു മനസ്സിലാക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക എന്നീ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാകുന്നു. ഇപ്പൊ നമ്മൾ പറഞ്ഞു തന്നെ അല്ലെ. അപ്പൊ അത് മനസ്സിലായില്ല എല്ലാവർക്കും. ഇനി ഭാവാർത്ഥം. മറ്റു ഭക്തന്മാരുമായി കൂടിച്ചേർന്ന് ഭക്തി പ്രവർത്തനങ്ങൾ എങ്ങനെ നിർവഹിക്കാം എന്ന് രൂപഗോസ്വാമി ഈ ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നു. മുഖ്യമായും 6 തരം പ്രവർത്തനങ്ങൾ നമ്മൾ പറഞ്ഞു തന്നെ പറയുന്നത്. ദാനം ചെയ്യുന്നു, നൽകുന്നത്, ദാനം പ്രതിഫലമായിട്ട് നൽകുന്നത് സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു, ഭക്തന്മാർക്ക് തന്റെ മനസ്സ് തുറന്ന് സംസാരിക്കുക, ഭക്തന്മാരോട് മനസ്സ് തുറന്ന് കാണിക്കുക, ഭഗവാനെ ഏകാന്തമായി സേവിക്കേണ്ടത് എങ്ങനെയെന്ന് ഭക്തന്മാരിൽ നിന്ന് ചോദിച്ചു മനസ്സിലാക്കുക, ഭക്തന്മാർ തരുന്ന പ്രസാദത്തെ മാനിച്ച് സ്വീകരിക്കുക, ഭക്തന്മാരെ പ്രസാദം നൽകി ആദരിക്കുക. പരമപുരുഷന് നിവേദിച്ചതിനു ശേഷം ഭക്തൻ വിതരണം ചെയ്യുന്ന പ്രസാദം നാം സ്വീകരിക്കണം. അപ്പൊ നമ്മള് പ്രസാദം സ്വീകരിക്കുക, പ്രസാദം കൊടുക്കുകയും ചെയ്യുക, കഴിപ്പിക്കുക. ഇത് ഒക്കെ നമ്മള് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം കൂട്ടുന്ന കാര്യങ്ങളാണ്. പരമപുരുഷനെ നിവേദിച്ചതിന് ശേഷം മാത്രം ഭക്തൻ വിതരണം ചെയ്യുന്ന പ്രസാദം നാം സ്വീകരിക്കണം. അപ്പൊ നമ്മള് ഭഗവാനെ സമർപ്പിച്ചതായിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്. വിശുദ്ധ ഭക്തന്മാരെ നാം സ്വന്തം ഗൃഹത്തിൽ ക്ഷണിച്ചു വരുത്തി പ്രസാദം നൽകിയും മറ്റെല്ലാ വിധത്തിലും പ്രീതിപ്പെടുത്തണം. നമ്മൾ എന്ത് ചെയ്യണം? ഭക്തന്മാരെ നമ്മുടെ വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് പ്രസാദം നൽകി മറ്റെല്ലാ വിധത്തിലും പ്രീതിപ്പെടുത്തണം. അപ്പൊ പ്രസാദം നൽകി നമ്മള് ഭക്തന്മാരെ പ്രീതിപ്പെടുത്തണം. സാധാരണ സാമൂഹിക ജീവിതത്തിൽ പോലും സ്നേഹമുള്ള 2 സുഹൃത്തുക്കൾ തമ്മിൽ ഇതേ തരം വ്യവഹാരങ്ങൾ ഒഴിച്ചുകൂടാത്തവയാണ്. നമുക്കറിയാലോ, നമ്മളെ ഭൗതികമായ ഈ ഭൗതിക ലോകത്ത് നമ്മൾ ഈ ജീവിക്കുമ്പോൾ നമ്മളെ ഭൗതികമായ ചുറ്റുപാടിലും നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഭക്തന്മാർ തമ്മിലുള്ള ഈ 6 തരം കൈമാറ്റങ്ങൾ സുഗമമാക്കുന്നതാണ് ഇസ്കോൺ സ്ഥാപിച്ചിരിക്കുന്നത്. ഇസ്കോൺ സ്ഥാപിച്ചിരിക്കുന്നത് തന്നെ എന്തിനാണ്? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സുഗമമാക്കി ചെയ്യാൻ വേണ്ടിയിട്ട്, എല്ലാവരും തമ്മിലുള്ള സ്നേഹബന്ധം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്കോൺ സ്ഥാപിച്ചത് തന്നെ. ഭഗവത്ഗീത 2:62 പറയുന്നത് സംഘ സംജായതേ കാമ എന്ന് പറയുന്ന ശ്ലോകം അല്ലെ 2:62 പ്രസ്താവിക്കുന്നു. ഒരാളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അയാളുടെ കൂട്ടുകെട്ടിനനുസരിച്ച് രൂപപ്പെടുകയും വളരുകയും ചെയ്യുന്നു. അപ്പൊ നമ്മുടെ കൂട്ടുകെട്ട് അനുസരിച്ചാണ് നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പ്രവർത്തിക്കുന്നത്. നമ്മുടെ കൂട്ടുകെട്ട് നല്ലതാണെങ്കിൽ എല്ലാ ഭക്തന്മാരായിട്ടാണ് കൂടുന്നതെങ്കിൽ നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭഗവത് സാക്ഷാത്കാരം. അതല്ല നമ്മള് ഭൗതികമായിട്ടുള്ള വ്യക്തികളായിട്ടാണ് കൂടുന്നതെങ്കിലോ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കും? കുറേ സമ്പത്ത് ഉണ്ടാക്കുക, കുറേ എന്താ പറയാ, കുറെ സ്വത്ത് വേണം, അങ്ങനെയൊക്കെ പല ആഗ്രഹങ്ങൾ പല രീതിയിലും മാറിക്കൊണ്ടിരിക്കും നമ്മൾ ആ കൂട്ടുകെട്ട് അനുസരിച്ച് അല്ലെ. പക്ഷെ ഭക്തന്മാർക്ക് ഓരോരു ലക്ഷ്യമുള്ള എന്താണ്? ഭഗവാനെ പ്രാപിക്കുക എന്ന് മാത്രം. എല്ലാ ജീവികളിലും കൃഷ്ണപ്രേമം നിത്യപ്രതിഷ്ഠിതമാണ്. ശ്രവണം, കീർത്തനം എന്നിവ കൊണ്ട് ഹൃദയം ശുദ്ധമായാൽ കൃഷ്ണഭക്തി സ്വാഭാവികമായി ഉണരുന്നു. എല്ലാവരിലും എന്തുണ്ട്? ഭഗവാനോടുള്ള ഭക്തി എല്ലാവരിലും ഉണ്ട്. കാരണം നമ്മൾ ഭഗവാന്റെ അംശമാണ്. എല്ലാവരിലും ഭഗവാനുള്ള ഒരു സ്നേഹമുണ്ട്. അത് പക്ഷെ എങ്ങനെയാണ് പറഞ്ഞത്? ഉണരുന്നത് ശ്രവണത്തിലൂടെ കീർത്തനത്തിലൂടെ ഒക്കെ. അതായത് നമ്മുടെ ഉള്ളിൽ അത് ഉറങ്ങിക്കെടുക്കാണ്. ചിലപ്പോ പെട്ടെന്ന് നമുക്കത് പുറത്തേക്ക് വരും, മനസ്സിലാക്കും. ചിലർക്ക് സമയമെടുക്കാം. അത് സ്വാഭാവികമായിട്ടും കൃഷ്ണഭക്തി ഉണർന്നു വരും. എങ്ങനെയാണെങ്കിൽ നമ്മുടെ ഹൃദയം പരിശുദ്ധമാകുമ്പോ. ശ്രവണ കീർത്തനത്തിലൂടെ ഒരാളുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നത്? ശ്രവണ കീർത്തനത്തിലൂടെ. ആ ശ്രവണം വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്രവണം നമ്മള് ഭക്തിയിൽ ആദ്യത്തെ സ്റ്റെപ്പാണ് ശ്രവണം എന്ന് പറയുന്നത്. കാരണം നമ്മള് ആദ്യം എന്ത് ചെയ്യുക? കേൾക്കുക. നമുക്ക് ഒരു ഭക്തി ഇല്ലെങ്കിലും ഇപ്പൊ നമ്മളെ വീട്ടില് നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യണു, മറ്റുള്ളവർക്ക് ഇതിനോടൊന്നും ബന്ധമില്ല എന്ന് വിചാരിക്കൂ. നമ്മൾ എന്ത് ചെയ്യുക? ഈ ക്ലാസ് ഉറക്ക വെക്കുക, ചെവിട്ടിൽ വെച്ച് നമ്മള് കേൾക്കാതെ ക്ലാസ് ഓപ്പൺ ആക്കിയിട്ട് വെക്കുക. അപ്പൊ എന്താണ്? കേൾക്കും. കേൾത്ത് കഴിഞ്ഞാൽ അവിടെ ഹൃദയം ശുദ്ധീകരണം സംഭവിക്കാണ്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഹൃദയത്തിന്റെ ശുദ്ധീകരണം അവിടെ നടക്കാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് എന്ത് വരും? കൃഷ്ണപ്രേമം വരും. അപ്പൊ നമ്മുടെ ചുറ്റുപാടായിട്ടുള്ള എൻവയോൺമെന്റിനും കൂടിയിട്ട് നല്ലതാണെന്ന് പറയും. നല്ലതാണെന്ന് പറയുന്നത്. വിശുദ്ധ നാമം ഒരാൾ ജപിക്കുമ്പോൾ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മൾ എന്താണ്? ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നെല്ലാം ശുദ്ധീകരിക്കപ്പെടാണ് ചെയ്യുന്നത്. ചേതോദർപ്പണമാർജനം ഭവമഹാധാവാഗ്നി നിർവാപണം ശ്രേയ കൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവതൂ ജീവനം ആനന്ദാംബുധിവർദ്ധനം പ്രതിപദം പൂർണാമൃതാസ്വാദനം സർവാത്മസ്നപനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. എവിടെ നിന്നാണ് ഈ പദ്യങ്ങൾ? കേട്ടിട്ടുണ്ടോ?
ശിക്ഷാഷ്ടകം. ചൈതന്യ മഹാപ്രഭുവിന്റെ 8 പദ്യങ്ങൾ അല്ലെ, 8 ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നത്, 8 ശിക്ഷാഷ്ടകം എന്ന് പറഞ്ഞ അഷ്ടകാണത്. അതായത് ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്നിരിക്കുന്ന, ചൈതന്യ മഹാപ്രഭുവിന്റെ എല്ലാ ദൗത്യങ്ങളും എല്ലാ നിർദ്ദേശങ്ങളും എന്തായിരുന്നു, അത് മുഴുവൻ എന്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്? ഈ 8 പദ്യങ്ങളില്, 8 ശ്ലോകങ്ങളിലായിട്ടാണ് പറയുന്നത്. അതാണ് ശിക്ഷാഷ്ടകം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചൈതന്യ മഹാപ്രഭുവിന്റെ നമുക്കിപ്പോ തന്നിരിക്കുന്ന ആകെ ഒരേ ഒരു കാര്യം ഈ ശിക്ഷാഷ്ടകം മാത്രമാണ്. ബാക്കി അദ്ദേഹം കൊടുത്ത നിർദ്ദേശങ്ങളാണ് രൂപഗോസ്വാമി രചിച്ചിരിക്കുന്നതെല്ലാം. പക്ഷെ അദ്ദേഹം നമുക്ക് നേരിട്ട് തന്നിരിക്കുന്നത് ഈ ശിക്ഷാഷ്ടകം മാത്രമാണ്. അതിലെ വരികളാണത്. ഇവിടെ എന്താ പറഞ്ഞത്? നമ്മുടെ എന്താണ് പറയുക, മാലിന്യങ്ങൾ മാറ്റി ചേതോദർപ്പണമാർജനം ഭവമഹാതാവാഗ്നി നിർവാപണം എന്ന് പറഞ്ഞത്. അതായത് ഈ എന്താ പറയാ, ശ്രീകൃഷ്ണ സങ്കീർത്തനം കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളൊക്കെ തുടച്ചു മാറ്റിയിട്ട് നമുക്ക് എന്ത് കിട്ടാണ്? നമുക്ക് മോചനം കിട്ടാണ്. ഇവിടെ പറഞ്ഞതാണ് നിർവാപണം വിദ്യാവധു ജീവൻ ആനന്ദാംബുധി വർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം സർവാത്മസ്നപനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ശ്രീകൃഷ്ണ സങ്കീർത്തനം കൊണ്ട് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളെല്ലാം മാറ്റി നമ്മുടെ ഉള്ളിലെ എന്ത് നശിപ്പിക്കുകയാണ്? ആ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങൾ മുഴുവൻ മാറ്റിത്തരാണ്, നമ്മളെ പരിശുദ്ധമാക്കി മാറ്റാണ് ചെയ്യുന്നത്. എങ്ങനെയാണ്? ജനന മരണ രൂപമായ സംസാരമാകുന്ന കാട്ടുതീനെ കെടുത്തുന്നു. അപ്പൊ നമ്മുടെ ഭവസാഗരത്തില് നമ്മളെ അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്താണ് ചെയ്യുന്നത്. അത് എന്ത് സാധിക്കാണ്? അത് എന്തിനാണ് സാധിക്കുന്നത്? നാമജപം കൊണ്ട്, സങ്കീർത്തനം കൊണ്ട്, ശ്രീകൃഷ്ണ സങ്കീർത്തനം കൊണ്ടാണ് അത് സാധിക്കുന്നത്, നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട്. ഹരേ കൃഷ്ണ കീർത്തനം ചെയ്യപ്പെടുന്നവൻ മാത്രമല്ല ശുദ്ധീകരിക്കപ്പെടുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ശ്രവിക്കുന്ന ഒരാളുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ നമ്മള് ചൊല്ലുന്ന വ്യക്തിക്ക് മാത്രമല്ല ശുദ്ധീകരണം സംഭവിക്കുന്നത്, അത് കേൾക്കുന്ന വ്യക്തിക്കും എന്ത് സംഭവിക്കും? ശുദ്ധീകരണം സംഭവിക്കും. ഭഗവത് നാമങ്ങൾ സങ്കീർത്തനം ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് ഒരു ദാനകർമ്മത്തിന്റെ മഹത്തായ ദൃഷ്ടാന്തമാണ്. ഇപ്പോ ഒരു ദാനം, അതായത് സാത്വികമായിട്ടുള്ള ഒരു ദാനമായിട്ട് നമുക്ക് എന്ത് പറയാം? ഭഗവാന്റെ നാമം കീർത്തനം അല്ലെങ്കിൽ എന്താണ് പ്രചരിപ്പിക്കുക ചെയ്യാന്ന് പറഞ്ഞാല് ഒരു ദാനത്തിന്റെ മഹത്തായ ദൃഷ്ടാന്തമാണ്. അപ്പൊ സാത്വികമായിട്ടുള്ള ദാനത്തിൽ വരുന്നതാണ് എന്ത്? ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക, അതല്ലെങ്കിൽ കീർത്തനം ചെയ്യുക എന്ന് പറയുന്നത്. കാരണം ഭഗവാന്റെ നാമം വേറൊരാൾ ചൊല്ലാനായിട്ട് അവർക്കൊരു കാരണം നമ്മളായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു പ്രവൃത്തിയാണ്, അല്ലെ? പുണ്യപ്രവൃത്തിയാണ് ചെയ്യുന്നത്. കാരണം അപ്പൊ അത് നമ്മൾ ചെയ്യുന്നത് വലിയൊരു കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാം. ഭാഗവതത്തിൽ പറയുന്നുണ്ട്, 1-ാമത്തെ സ്കന്ധത്തിൽ നമുക്ക് അറിയാവുന്ന പഠിച്ച ശ്ലോകമാണ് ഇതിപ്പോ. സവൈ പുംസോ പരോ ധർമ്മ യഥോ ഭക്തിരഥോക്ഷചേ അഹൈതുകി അപ്രതീഹത യേയാത്മാ സുപ്രസീതതി. അപ്പൊ നമ്മുടെ പരമമായ ധർമ്മം സവൈ പുംസോ പരോ ധർമ്മ യഥോ ഭക്തിരഥോക്ഷച. നമ്മൾ എന്താണ്? നമ്മുടെ പരമമായ ധർമ്മം എന്താണ്? അധോക്ഷജന്റെ സേവനം. അഹൈതുകി അപ്രതീഹത യേയാത്മാ സുപ്രസീതതി. അതെങ്ങനെയായിരിക്കണം? അഹൈതുകമായിരിക്കണം, വിഘ്നങ്ങൾ ഇല്ലാത്തതായിരിക്കണം, നമ്മള് സ്ഥിരമായിട്ട് ചെയ്തു പോകുന്നതായിരിക്കണം. അങ്ങനെയായിരിക്കണം എന്ന് പറയണം. അപ്പൊ നമ്മുടെ പരമമായ ധർമ്മം അധോക്ഷജൻ വെച്ചാൽ ഭഗവാന്റെ സേവനമാണ് നമ്മുടെ പരമമായ ധർമ്മം. അതെങ്ങനെയായിരിക്കണം? നമ്മൾ അതിലൊന്നും ആഗ്രഹിക്കാതെ, ഫലാപേക്ഷയില്ലാതെ, തടസ്സമില്ലാതെ, അഹൈതുകമായിട്ടുള്ളത്. പിന്നെന്താ പറഞ്ഞത്? അഹേതുകി അപ്രതീഹത ഏ ആത്മാ സുപ്രസീതതി എന്ന് പറഞ്ഞത്. അപ്പൊ ഒരിക്കലും നമ്മൾ അതില് ലാഭം ആഗ്രഹിക്കുന്നില്ല, തടസ്സങ്ങളില്ലാതെ നമ്മൾ എന്തിനു വേണ്ടി ചെയ്യുന്നതാണ്? ആത്മാവിന്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്തു പോകുന്നതാണ്. അപ്പൊ നമ്മളെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനമാണെന്ന് ഇവിടെ പറയാണ്, ഭഗവത് സേവനമാണ്. സമാധാനവും ശാന്തിയും മൈത്രിയും ആഗ്രഹിക്കുന്ന ജനങ്ങൾ കൃഷ്ണാവബോധത്തിൽ അധിഷ്ഠിതമായ ധർമ്മ വ്യവസ്ഥയെ അനുസരിക്കേണ്ടതാണ്. ഇപ്പൊ നമ്മൾ സമാധാനം ആഗ്രഹിക്കുന്നുണ്ട്, ശാന്തി മൈത്രി ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ കൃഷ്ണാവബോധത്തിൽ പറഞ്ഞിരിക്കുന്ന ധർമ്മ വ്യവസ്ഥകൾ അത് നമ്മൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. മായാവാദികൾക്കും നാസ്തികർക്കും നാം ഒന്നും നൽകേണ്ടതില്ല, അവരിൽ നിന്നൊന്നും സ്വീകരിക്കേണ്ടതില്ല. ഇനി മായാവാദികള്, നാസ്തികർ, അസുഖന്മാരൊന്നും, ആസുരിക സ്വഭാവത്തിലുള്ളവരായിട്ടൊന്നും അവർക്ക് നമ്മളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അവരെ നമ്മളൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല.
നാം എപ്പോഴും ഭക്തന്മാരുമായിട്ടാണ് കൂടിക്കഴിയേണ്ടത്. ഭക്തി സാധകങ്ങളായ യമനിയമങ്ങൾ പാലിക്കുക, ആചാര്യന്മാരുടെ പദവിന്യാസങ്ങൾ അനുസരിക്കുക, ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങളെ പരിപൂർണമായ അനുസരണ ബുദ്ധിയോടുകൂടി അനുഷ്ഠിക്കുക. അപ്പൊ നമ്മള് ഭക്തന്മാരുമായിട്ട് എപ്പോഴും കൂടിക്കഴിയാൻ നോക്കുക, യമനിയമങ്ങൾ പാലിക്കുക, ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പരിപൂർണമായ ഭക്തിയോടുകൂടി അനുസരണയോട് പ്രവർത്തിക്കുക, അനുഷ്ഠിക്കുക. നമ്മൾ അതായത് ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചായിരിക്കണം നമ്മൾ എല്ലാതും ചെയ്തു പോകേണ്ടത്. ദദാതി തത്വം അനുസരിച്ച് ഒരു മുതിർന്ന ഭക്തൻ തന്റെ സമ്പാദ്യത്തിന്റെ 50% ഈശ്വരനെയും ഈശ്വര ഭക്തന്മാരെയും സേവിക്കുന്നതിനായിട്ട് ചെലവഴിക്കണം. അപ്പൊ നമ്മൾ ദദാതി തത്വം, ദദാതി പ്രതിഗൃഹണാദി അല്ലെ, ദദാതി എന്ന് വെച്ചാൽ ദാനം കൊടുക്കുക. അപ്പൊ ദാനം കൊടുക്കുന്ന തത്വം അതെങ്ങനെയാണ് വേണ്ടത്? നമ്മളെ സമ്പാദ്യത്തിന്റെ 50% ആർക്കുള്ളതാണ്? ഭഗവാനുള്ളത്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ചെലവാക്കണം എന്നാണ് പറയുന്നത്. അതായത് ഇപ്പൊ നമുക്ക് രൂപഗോസ്വാമിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ, രൂപഗോസ്വാമി എന്താ ചെയ്തത്? റിട്ടയർമെന്റ്, വളണ്ടറി റിട്ടയർമെന്റ് വന്നപ്പോ അദ്ദേഹത്തിന്റെ കിട്ടിയ സമ്പാദ്യത്തിന്റെ 50% ഭഗവാന് വേണ്ടിയിട്ടും 25% സ്വന്തം ആവശ്യത്തിനും 25% ബന്ധുക്കളുടെ ആവശ്യത്തിനും വേണ്ടിയിട്ടാണ് നീക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ദദാതി തത്വം അനുസരിച്ച് ദാനം, എന്താ പറയാ, ദാനം കൊടുക്കുക. ആ തത്വം അനുസരിച്ച് നമ്മൾ എത്ര കൊടുക്കണ പറയണത്? 50% ഭഗവാന് കൊടുക്കണം. കാരണം നമ്മള് ഭഗവാന്റെ അംശമാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും ആരാണ് നിയന്ത്രിക്കുന്നത്? ഭഗവാനാണ്. അപ്പൊ പകുതി നമുക്കും പകുതി ഭഗവാനുള്ളതാണ് അല്ലെ. അപ്പൊ നമ്മൾ പറയില്ല ശരിക്കും ഭർത്താക്കന്മാരെ ശമ്പളം പകുതി ആർക്കുള്ളതാണ്? ശരിക്കും ഭാര്യയ്ക്കുള്ളതാന്ന് പറയും. അതേപോലെ തന്നെ ഭഗവാന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ഭഗവാൻ നമ്മുടെ അച്ഛനാണ് അല്ലെ. അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന ആരാണ്? അച്ഛനാണ് ചെയ്തു തരുന്നത്. അപ്പൊ പകുതി ആർക്ക് കൊടുക്കണം? അച്ഛന് കൊടുക്കേണ്ടതാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് പകുതി പോയിട്ട് നമ്മൾ 1% പോലും കൊടുക്കാറില്ല അല്ലെ. വല്ലപ്പോഴും നമ്മൾ എന്തെങ്കിലും കൊടുക്കും, അല്ലാതെ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് അങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. നമുക്ക് നമ്മളാണെങ്കിൽ തിരിച്ച് ചോദിച്ചു മേടിക്കാൻ നമുക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ കൊടുക്കേണ്ട കാര്യത്തിൽ പ്രശ്നമാണ് നമുക്ക്. അതല്ലേ ഇപ്പൊ നമ്മള് ടെമ്പിളിലൊക്കെ നിത്യസേവയുണ്ട്, മാസം കൊടുക്കണം നമ്മള്, നമുക്കത് കമ്പൽസറി. അതെങ്ങനെയാ മാതാജി? നിർബന്ധം പറയുമ്പോഴാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കൊടുക്കുന്നുണ്ടോ? അമ്പലത്തിലിപ്പ ചില അമ്പലങ്ങളിൽ നിർബന്ധമാക്കുമ്പോ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പൊ ഇവിടത്തെ വിടൂ, കുടുംബക്ഷേത്രങ്ങൾ തന്നെ, കുടുംബക്ഷേത്രങ്ങൾ ഒരു സംഖ്യ മാസം കൊടുക്കാൻ അല്ലെങ്കിൽ വർഷം കൊടുക്കാൻ പറയണത് എന്തുകൊണ്ടാ? അത് കൊടുക്കാൻ വരുമ്പോ അത് പിന്നെ കുറെ നമ്മൾ വിചാരിക്കും, അല്ല അമ്പലത്തില് ശരിക്കും അമ്പലത്തിലെ കാര്യങ്ങളെ പറഞ്ഞു. ഇപ്പൊ അല്ലാതെ കുറെ കാര്യങ്ങൾ ഉണ്ടല്ലോ ഇങ്ങനെ കമ്മിറ്റി അങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങൾ, അതല്ല പറഞ്ഞ പൊതുവെ പറയണം അമ്പലത്തിലെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നമ്മളത് കൊടുക്കണം എന്ന് പറഞ്ഞ, പക്ഷെ കൊടുക്കാണ്ടാവുമ്പോ അത് നിർബന്ധാക്കും. കമ്പൽസറി. കാരണം നമ്മളെ മനസ്സില് നമുക്കതൊരു തോന്നലാണ് അല്ലെ. ശരിക്കും നമുക്കത് രജോ ഗുണത്തിന്റെ പ്രോബ്ലം ആണ്. നമുക്ക് കിട്ടിയാലും പോരാത്തൊരവസ്ഥ കൊണ്ടാണല്ലോ നമ്മളത് ചെയ്യുന്നത്, അങ്ങനെ വരുന്നത്. നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. ചുറ്റിവിളക്ക് കഴിച്ചാ പോരെ? ചുറ്റുവിളക്ക് കഴിക്കാൻ അത് നമ്മൾ എന്തെങ്കിലും ഉദ്ദേശസിദ്ധിക്ക് വേണ്ടി ചെയ്യേണ്ടത്. ഇത് നമ്മൾ ഒന്നും ഇല്ലാണ്ട് നമ്മൾ കൊണ്ട് ഭഗവാന്റെ കാര്യത്തിന് നിങ്ങളുടെ അമ്പലത്തിൽ പൈസ കൊടുക്കുക. ഏറ്റവും ബെസ്റ്റ് അമ്പലം പണിയാൻ കാശ് കൊടുക്കുക, ഏറ്റവും ബെസ്റ്റ് അതാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലം പണിയാൻ കൊടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ആ അമ്പലം പണിത് കഴിഞ്ഞാൽ നമുക്കല്ല അതിന്റെ പ്രയോജനം വരുന്നത്, തലമുറകൾക്കാണല്ലേ അത് ഇന്ന് നിലനിൽക്കുന്നത്. അത് അല്ലാത്തതൊക്കെ എന്താണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് ഇതൊക്കെ അതങ്ങനെ പോകുന്നത്. അമ്പലം പണിയാനായിട്ട് കൊടുക്കുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടാ. പിന്നെ കാരണം അത് എല്ലാവർക്കും ഗുണം കിട്ടുന്ന കാര്യങ്ങളാ. പിന്നെ അന്നദാനായിട്ട് കൊടുക്കാം, നല്ലതാണ്. അന്നദാനം കൊടുക്കുന്നത് ഇങ്ങനെ ആയിരിക്കണം, കാരണം അത് കറക്റ്റ് ആയിട്ടുള്ള ലിക്വിഡ് ആയിരിക്കണം പോകേണ്ടത്. അന്നദാനത്തിനും ആ പ്രോബ്ലം വരുന്നത് അവിടെയാണ്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. നമ്മള് 2 തരത്തില് നമ്മള് ഭക്ഷണം കൊടുക്കുന്നു. ഇപ്പൊ ഞാൻ പറയട്ടെ, അന്നദാനം ചെയ്യുന്നത് ഇപ്പൊ ഇസ്കോണിൽ അന്നദാനം നടത്തുന്നുണ്ട്. നടത്തുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഹോസ്പിറ്റലുകളില് സ്കൂളുകളിലൊക്കെ ഇസ്കോണിന്റെ ത്രൂ അന്നദാനം കൊടുക്കുന്നുണ്ട്. അല്ലാത്ത സെന്ററുകളും സാമൂഹ്യ സെന്ററുകൾ കുറെ ഉണ്ടല്ലോ ഇങ്ങനെ ചെയ്യണ, അവരും കൊടുക്കുന്നുണ്ട്. അവർ ഈ പറഞ്ഞ പോലെ മീൻ കറി ഉണ്ടാക്കിയിട്ടും നോൺ വെജ് ഉണ്ടാക്കിയിട്ടും അതൊക്കെ വെച്ചിട്ട് അവരും അന്നദാനം കൊടുക്കുന്നുണ്ട്. ഇസ്കോണിലും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഏതായിരിക്കും ഫലമുള്ളത്? പരിശുദ്ധമായ ദാനം ഇസ്കോണിന്റെയാണ്. സേവനം, അതായത് പ്രസാദം കൊടുക്കുന്നത് ഇസ്കോണാണ്. പിന്നെ അത് മാത്രല്ല അവർക്ക് പാപത്തെയല്ല കൊടുക്കുന്നത്. മറ്റേത് എന്താ ചെയ്യുന്നത്? നമ്മൾ അവർക്ക് പാപത്തെയാണ് കൊടുക്കുന്നത്. അവരത് കഴിക്കുമ്പോ നമ്മളിപ്പോ പറഞ്ഞല്ലോ കഴിക്കുന്നവരുടെ പ്രശ്നം എന്താന്നുള്ളത്. അപ്പൊ സത്യത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? അത് നമ്മളൊരു സഹായമാണ് ചെയ്യണമെങ്കിൽ ആ സഹായത്തിൽ കൂടെ നമ്മൾ അവർക്ക് എന്താ
കൊടുക്കുന്നത്, ഉപദ്രവ കൊടുക്കണം. അപ്പൊ അതല്ലേ അതുകൊണ്ട് പറഞ്ഞ നമ്മള് ദാനം സ്വീകരിക്കുന്നു കൊടുക്കുന്നതിൽ പറയുന്നില്ല. ഇപ്പൊ നമ്മള് അപ്പൊ ശരിക്കും നമ്മൾ നോക്കിയിട്ടൊക്കെ ചെയ്യണം. ചെയ്യാൻ അങ്ങനത്തെ സ്ഥലങ്ങൾ ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോ അങ്ങനത്തെ സ്ഥലങ്ങളിൽ കൊടുത്തില്ലെങ്കിൽ അതിന്റെ ഒരു പങ്ക് വരും. ഇപ്പൊ നമ്മള് ഇതൊന്നും കഴിക്കുന്നവരായിരിക്കണം എന്നില്ല. പക്ഷെ ഇപ്പൊ നമ്മള് അങ്ങനത്തെ സംഘടനകൾക്ക് നമ്മൾ അന്നദാനം കൊടുക്കാൻ വേണ്ടിട്ട് പൈസ കൊടുക്കണം. പക്ഷെ അവര് അതുകൊണ്ട് ഇപ്പൊ ഒരു ചിക്കൻ മേടിച്ചിട്ട് കറി ഉണ്ടാക്കി ഞാനൊന്ന് ലീവ് ചെയ്യുവാണേ. ചെയ്തോളൂ മാതാജി. കറി ഉണ്ടാക്കിയിട്ട് അവര് കൊടുത്തു കഴിഞ്ഞാൽ അന്നദാനാണ് അവര് ചെയ്യുന്നത്. പക്ഷെ അതിന്റെ അപ്പുറത്ത് എന്തൊരു പ്രോബ്ലം വരുന്നുണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നം ഇതിലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ദാനം ചെയ്യുമ്പോ കൈ നോക്കി ചെയ്യണം പറയില്ല, നമ്മൾ പറയില്ലേ? അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പൊ നമുക്ക് മനസ്സിലാവുമ്പോ, പണ്ട് നമുക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു, ഇതിന്റെ പ്രശ്നങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഇപ്പൊ നമ്മളത് ഓരോന്നും മനസ്സിലാക്കുമ്പോ നമ്മൾ ചെയ്ത അതിന് ശിക്ഷ കൂടുതലായിരിക്കും. കാരണം വെച്ചാൽ ജീവാത്മാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളത് ആരാണ്? മനുഷ്യരാണ്. അപ്പൊ മനുഷ്യര് ചെയ്ത മറ്റുള്ള കുറ്റങ്ങൾക്ക് ശിക്ഷയില്ല അത്രേ. ഇപ്പൊ നമ്മള് ചെയ്തു കഴിഞ്ഞാൽ അതിന് ശിക്ഷ കൂടുതലാണ്. മറ്റവർക്ക് അതിനുള്ള ബുദ്ധി ഇല്ല അല്ലെ? പക്ഷെ മനുഷ്യർക്ക് അങ്ങനെയല്ലല്ലോ. അപ്പൊ എപ്പോഴും ബുദ്ധി നമ്മളെ വീട്ടിൽ അങ്ങനെയല്ല. ബുദ്ധിയുള്ളൊരു മൂത്ത മക്കളെ ചീത്ത അറിയും. നിനക്ക് അറിയുന്നതല്ലേ എന്ന് ചോദിക്കും. ഇളയ കുട്ടിയുടെ പറഞ്ഞല്ലേ, നിനക്കത് മനസ്സിലാക്കാൻ കഴിവില്ല, നിനക്ക് നീ ചിന്തിക്കേണ്ടെന്ന് ചോദിക്കും. അത് തന്നെ ഭഗവാനും ചിന്തിക്കുക, നമ്മളച്ഛനല്ലേ. അപ്പൊ ഭഗവാനും ചിന്തിക്കുന്നത് നിങ്ങൾക്ക് അതിനുള്ള ബുദ്ധി ഇല്ലേ, ഇതിനെ നിങ്ങൾ എന്തിനാ ചെയ്തെന്ന് ചോദിക്കും നമ്മുടെ അടുത്ത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കൂടുതൽ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും. അതാണ് നമുക്ക് ശിക്ഷ കൂടുതൽ കിട്ടുന്നത്. ഒരു രക്ഷയില്ല അനുഭവിക്കല്ലാണ്ട് നമ്മള്. അത് പറയില്ലേ, താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ തന്നെ അനുഭവിക്കുന്നു. അതെ, അത് തന്നെ. അത്രേ ഉള്ളു വ്യത്യാസം. അപ്പൊ നമ്മള് എന്ത് ചെയ്യാൻ നോക്കാം, പരമാവധി നമ്മൾ അതില് ഒഴിവാവാൻ നോക്കാം. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പരമാവധി അതിന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന നാമജപത്തിലൂടെ മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ ഭഗവാനെ സ്മരിക്കുക, കീർത്തിക്കുക, ശ്രവിക്കുക, ഇത് മൂന്നും ചെയ്തുകൊണ്ടിരിക്കുമ്പോ അങ്ങനത്തെ സ്ഥലത്തുനിന്ന് നമ്മൾ പോലും അറിയാതെ ഭഗവാൻ നമ്മളെ രക്ഷപ്പെടുത്തും. ചില സ്ഥലത്ത് നമുക്ക് അറിയില്ല മാറേണ്ടത് എങ്ങനെയാണെന്ന്, പക്ഷെ ഭഗവാൻ നമ്മളെ രക്ഷപ്പെടുത്തും. അപ്പൊ നമ്മൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നാമജപം, അതിലൂടെ നമുക്കത് ചെയ്യാൻ പറ്റുന്നത് ഭാഗവത ശ്രവണം, നാമജപം. ഇത് രണ്ടും ചെയ്താൽ നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്തു നമുക്ക് പോകാൻ പറ്റും, അതിലൂടെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ നാലാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അതാറ് കാര്യങ്ങള്: ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക, ഭഗവാന്റെ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, ചോദിച്ച് മനസ്സിലാക്കുക, പ്രസാദം കഴിക്കുക, പ്രസാദം കഴിപ്പിക്കുക. 6 കാര്യങ്ങള്. സംഘ സംജായതേ കാമ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അതെന്താണ് അർത്ഥം? അറിയില്ലല്ലോ. അഭക്തന്മാര്. അതെ, അതായത് നമ്മൾ കൂട്ടുകൂടുന്നത് പോലെ ആയിരിക്കും നമ്മളെ സ്വഭാവം വരാം. സംഘം സംജായതേ കാമ എന്ന് പറഞ്ഞാല് ഓരോരുത്തരും നമ്മൾ എങ്ങനെയാണോ നമ്മളെ കൂട്ട് വരുന്നത് അതിനനുസരിച്ച് ആ കൂട്ടുകെട്ട് പോലെ തന്നെ നമ്മളുടെ സ്വഭാവം രൂപീകരിച്ചപ്പെടും. നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കുന്ന പറയുന്നത്. സംഘ സംജായതേ കാമ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സംഘം എങ്ങനെയായിരിക്കോ അതനുസരിച്ചായിരിക്കും നമ്മുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നതും നമ്മുടെ പ്രവർത്തികൾ വരുന്നതും. ഭക്തന്മാരുമായിട്ട് കൂടി വന്നാല് ആ ഭക്തിയുടെ രീതിയിൽ ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതിലായിരിക്കും നമ്മുടെ ലക്ഷ്യം വരുന്നത്. ആ ഭക്തന്മാരുമായിട്ടാണെങ്കിൽ 100 ലക്ഷ്യങ്ങൾ ഉണ്ടാവും നമുക്ക്. കാരണം ഓരോ ലക്ഷ്യങ്ങളായിരിക്കില്ലേ. പക്ഷെ ഭക്തന്മാർക്ക് ഓരോരോ ലക്ഷ്യമുള്ളൂ, ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളത്. അപ്പൊ സംഘ സംജായതേ കാമെന്ന് വെച്ചാല് ആ സംഘത്തിനനുസരിച്ച് നമ്മളെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. ദദാതി തത്വം അനുസരിച്ച് ഒരു ഭക്തൻ ചെയ്യേണ്ടത് എന്താണ്? 50% ഭഗവാൻ ചെയ്യുക, 50% ഭഗവാന് കൊടുക്കുക. അതിന് രൂപഗോസ്വാമി മാതൃകയാകുന്നത് എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു അല്ലെ, രൂപഗോസ്വാമി 50% ദാനം കൊടുക്കലും 25% അവനും 25% ബന്ധുക്കൾക്കും. 50% ഭക്തന്മാർക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ ആവശ്യങ്ങൾക്ക് മാറ്റിവെച്ചു. അങ്ങനെയാണ്. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത് എന്തിനാണ്? നമ്മൾ ഈ പറഞ്ഞ ഈ 6 കാര്യങ്ങൾ അല്ലെ, 6 തരത്തിലുള്ള വ്യവഹാരങ്ങള് സുഗമമായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് സ്ഥാപിച്ചത്? അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത്. അതായത് മാതാജി സ്നേഹബന്ധം അതന്നെ 6 കാര്യങ്ങളാണ് അത് സ്നേഹബന്ധം. അതന്നെ അസുഖമായി നടത്താൻ. അതായത് ഈ 6 കാര്യങ്ങൾ പറഞ്ഞില്ലേ, ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക,
ഇതൊക്കെ ആറ് ഇതിൽ കാര്യങ്ങൾ. ഈ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് അവിടെ ഭക്തന്മാര് മാത്രമേ ഉള്ളല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ സ്നേഹബന്ധങ്ങൾ കൂട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിൽ പറയുന്നത് എന്തൊക്കെയാണ്? ദാനം കൊടുക്കുക, സ്വീകരിക്കുക, രഹസ്യമായ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക, പറഞ്ഞു കൊടുക്കുക, പ്രസാദം ഭക്ഷിക്കുക, ഭക്ഷിപ്പിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണാവബോധ സമിതി, അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത്. ഒരാളുടെ ഹൃദയം നേരിട്ട് ശുദ്ധീകരിക്കുന്നത് എങ്ങനെയാണ്? ശ്രവണം കീർത്തനം കൊണ്ട് മഹാമന്ത്രം ശ്രവിക്കുമ്പോൾ അല്ലേ? ശ്രവണം കീർത്തനം കൊണ്ട് ഹൃദയം ശുദ്ധമാണ്. കൃഷ്ണൻ സ്വാഭാവികമായി ഉണരുന്നു. കീർത്തനം ഹൃദയം ശുദ്ധീകരിക്കുന്നു. ശ്രവണം കീർത്തനം കൊണ്ടിട്ട് ഹരികൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ടും ജപിച്ച് ശ്രവണ കീർത്തനം കൊണ്ട് അയാളുടെ ഹൃദയം ശുദ്ധീകരിക്കും. അടുത്തത് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുന്നത് എപ്പോഴാണ്? ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ശ്രീകൃഷ്ണ സംഗീതത്തിന് ഹൃദയത്തിലുള്ള പൊടിപടലങ്ങൾ തുടച്ചു മാറ്റണം. നാമം ജപിക്കുമ്പോൾ മഹാമന്ത്രം ശ്രവിക്കും. നാമം ജപിക്കുമ്പോൾ ശ്രീകൃഷ്ണ സംഗീതത്തിന് ഹൃദയത്തിലുള്ള പൊടിപടലം തുടച്ചു മാറ്റണം. അതന്നെ മഹാമന്ത്രം ജപിക്കുക. മഹാമന്ത്രം കീർത്തനം ചെയ്യുന്നവൻ സേവനമാണ്. എവിടെയാണ് ആരെങ്കിലും മാതാജി കാണിച്ചിരുന്ന പോയിന്റ് കാണിച്ചിരുന്ന ശുദ്ധീകരിക്കും. ഭഗവാന്റെ നാമം ജപിക്കുമ്പോ ഹൃദയത്തിലുള്ള പൊടിപടലങ്ങള് മാലിന്യങ്ങൾ ഇല്ലാതാവണം. മാതാജി പോയിന്റ് കാണിച്ചപ്പോ എഴുതിയെടുത്തതാ. കണ്ടു. പരമ ദിവ്യോത്തമ പുരുഷന്റെ തിരുനാമങ്ങൾ ഒരാൾ ജപിക്കുമ്പോൾ അയാളുടെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തനായി തീരും. ഓക്കെ. മനുഷ്യരുടെ ഏറ്റവും മികച്ച ധർമ്മം പരമമായ ഭക്തി ഉണ്ടാകുക, പരമായ സേവനം ചെയ്യുക. ഭഗവത് സേവനം, ഭഗവാന്റെ സേവനമാണ് പരമമായ ധർമ്മ. സവേ പുംസ പരോ ധർമ്മ യഥോ ഭക്തി രഥോക്ഷജെ അഹേതുക്യ അപ്രതിഹത ഉണ്ടല്ലോ. പരമമായ ഭാഗവതത്തിലെ ശ്ലോകാണത്. ഭാഗവതത്തില് 1-ാമത്തെ സ്കന്ധത്തില് രണ്ടാമത്തെ അധ്യായത്തില് 1-ാം സ്കന്ധത്തില് 2-ാം അധ്യായത്തിൽ 6-ാമത്തെ ശ്ലോകം. അതിൽ പറഞ്ഞിരിക്കുന്നത് ആത്മാവിന് പൂർണ്ണ തൃപ്തി ഉണ്ടാകുന്നത് എപ്പോഴാണ്? ആത്മാവിന് പൂർണ്ണ തൃപ്തി ഉണ്ടാകുന്നത് ഇതെല്ലാം ചെയ്യുമ്പോ അല്ലേ? ദാനം ചെയ്യാതെ നാമസംഗീതനും ശ്രവണമൊക്കെ ചെയ്യുമ്പോ ആത്മാവിന് തൃപ്തി. അല്ല, ഇതിൽ പറയുന്നുണ്ട് എന്താ പറയാ, ലാഭേച്ഛയില്ലാതെ തടസ്സമില്ലാത്തതായ ഭക്തി അതെ, അത് ലാഭേച്ഛയില്ലാത്ത തടസ്സമില്ലാത്തത് ഭക്തി ചെയ്തു പോകുമ്പോഴാണ് പൂർണ്ണമായ സംതൃപ്തി ഉണ്ടാകുന്നത്. അതായത് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക. ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കണമെങ്കിൽ ലാഭേച്ഛയില്ലാതെ ഭക്തി ചെയ്യണം നമ്മൾ, അല്ലെ? അങ്ങനെ ചെയ്യുമ്പോൾ തടസ്സമില്ലാത്ത ഭക്തി ചെയ്യാം. തടസ്സങ്ങളിരിക്കുമ്പോ സ്വാഭാവികമായിട്ട് എന്താണ് ആത്മാവിന് അതിന്റെ ഉത്തരവ് നമ്മൾ പറയൂ. ലാഭേച്ഛ ഇല്ലാതെ ഭക്തി ചെയ്യുക, തടസ്സമില്ലാതെ. അതായത് ഈ പറഞ്ഞ ശ്ലോകം ഉണ്ടല്ലോ, നമ്മളെ ഭാഗവതത്തിലെ ശ്ലോകം, അതിന്റെ അർത്ഥമാണ് പറയുന്നത്. അപ്പോഴാണ് ആത്മാവിന് തൃപ്തി ഉണ്ടാകുന്നത്. ലാഭേച്ഛ ഇല്ലാതെയും തടസ്സമില്ലാതെയും ഭക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആത്മാവിന് പൂർണ്ണമായ സംതൃപ്തി ഉണ്ടാകും. രസമില്ലാതെയും ചെയ്യുന്ന ഭക്തിയല്ലേ? മനസ്സിലായത്? ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് എടുത്തതില്? അപ്പൊ 4 വരെ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ? 2-ാമത്തെ അധ്യായത്തിലല്ലേ പ്രഥമ സ്കന്ധം? 2-ാമത്തെ അധ്യായത്തിൽ 6-ാമത്തെ ശ്ലോകം. അപ്പൊ 4 വരെ നമുക്ക് മനസ്സിലായി. അപ്പൊ ആദ്യത്തെ 3 നമ്മൾ പറഞ്ഞ കാറ്റഗറി ഓർമ്മയുണ്ടല്ലോ. 1 യോഗ്യത, 2, 3 ഭക്തിയെ നശിപ്പിക്കുന്നതും ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതും,
രണ്ടാമത്തെ കാറ്റഗറിയിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞത് ഭക്തന്മാർ തമ്മിലുള്ള പ്രീതി ലക്ഷണം എങ്ങനെയായിരിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. ഇനി അടുത്തത്, അപ്പൊ ഈ ഭക്തന്മാർ തമ്മിലുള്ള പ്രീതി ലക്ഷണം നമുക്ക് മനസ്സിലായി. അടുത്ത ശ്ലോകത്തിലേക്ക് പോകാണ്. അപ്പൊ ഭക്തന്മാർ തമ്മിലുള്ള പ്രീതി ലക്ഷണം നമുക്ക് മനസ്സിലായി, എങ്ങനെയാണ് സ്നേഹം കൂട്ടേണ്ടത് മനസ്സിലായി. എന്തറിയണം, ഭക്തന്മാർ എങ്ങനെയാണെന്ന് അറിയണം അല്ലെ, ഭക്തന്മാരെ കാറ്റഗറി അറിയണം, അല്ലെങ്കിൽ അവരുടെ തലങ്ങൾ മനസ്സിലാവണം നമുക്ക്. നമ്മൾ പറഞ്ഞു ഭക്തന്മാര് തമ്മില് സ്നേഹം ഉണ്ടാവേണ്ട പ്രവൃത്തികൾ പറഞ്ഞു. ദാനം കൊടുക്കണം, ദാനം സ്വീകരിക്കണം, പിന്നെ അതുപോലെ തന്നെ രഹസ്യമായ കാര്യങ്ങൾ പറയണം, ചോദിച്ചു മനസ്സിലാക്കണം, പിന്നെ പ്രസാദം ഭക്ഷിക്കുകയും വേണം. തമ്മിലുള്ള സ്നേഹം ഇതിന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞത്. അപ്പൊ രണ്ടാമത്തെ, അപ്പൊ അടുത്തൊരു ചോദ്യം നമുക്ക് വരാം, ഈ ഭക്തന്മാരെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? കാരണം ഭക്തന്മാർക്ക് ഒരു തലങ്ങൾ ഉണ്ടാവും അല്ലെ, എല്ലാവരും ഒരേപോലെ ഒരേ ലെവലിലുള്ള ഭക്തന്മാരായിരിക്കണമെന്നില്ല. അപ്പൊ ആ ലെവലുകൾ അല്ലെങ്കിൽ ആ തലങ്ങള്, അതല്ലെങ്കിൽ ഈ ഭക്തിയിൽ പുരോഗമിച്ചവരാരാണ്, ഭക്തിയിൽ ഇപ്പൊ വന്നവരാരാണ്, കുറച്ചു നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരാരാണ്, ഇവരൊക്കെ നമുക്ക് മനസ്സിലാക്കണം അല്ലെ. അപ്പൊ അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അഞ്ചാമത്തത് ഭക്തന്മാരുടെ തലങ്ങൾ. നമ്മൾ ഓരോ ഭക്തന്മാരെയും എങ്ങനെയാണ് സമീപിക്കേണ്ടതെന്നാണ് അഞ്ചാമത്തെ ഉപദേശത്തിൽ പറഞ്ഞത്. അപ്പൊ ഓരോ ഭക്തന്മാരോടും നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, അല്ലെങ്കിൽ ഓരോരുത്തരോടും നമ്മൾ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്നാണ് നമ്മൾ അഞ്ചാമത്തെ ഉപദേശത്തില് പറയുന്നത്. അപ്പൊ അഞ്ചാമത്തെ ശ്ലോകത്തില് 15 മിനിറ്റ് ഉണ്ട്. എടുത്തോട്ടെ ക്ലാസ് കുറച്ച്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ഭക്തന്മാര് തമ്മിൽ എങ്ങനെയാണ് ഓരോ ഭക്തന്മാരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതാണ് നമ്മുടെ അഞ്ചാമത്തെ. അപ്പൊ ഈ 4 പേര് എല്ലാവർക്കും മനസ്സിലായോ? എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് അജിലേക്ക് പോകാം. ഇപ്പൊ നമ്മള് രണ്ടാമത്തെ ഗ്രൂപ്പില് ഒന്ന് ഭക്തന്മാരുടെ സ്നേഹം എങ്ങനെയാണ് പങ്കിട്ടു പോകുന്നത് എന്നുള്ള പ്രീതി ലക്ഷണം നമ്മൾ കണ്ടു. അടുത്തത് ഭക്തന്മാര്, ഓരോ ഭക്തന്മാരോടുള്ള സമീപനം എങ്ങനെയായിരിക്കണം, അതില് ഭക്തന്മാരുടെ തലങ്ങൾ പല പല ലെവലിലുള്ളവരായിരിക്കും അല്ലെ. നമുക്കിപ്പോ നമ്മളിപ്പോ ജോലിക്ക് തന്നെ അറിഞ്ഞൂടെ, നമുക്ക് പല പല എന്താ പറയാ കാറ്റഗറി ഉണ്ടാവും. അതില് താഴ്ന്നത്, മീഡിയം, അപ്പർ, അങ്ങനെ 3 ലെവൽ ഉണ്ടാവും. അതേപോലെ തന്നെ ഭക്തന്മാരിലും ഉണ്ടാവും. അത് തുടക്കത്തുകാരുണ്ടാവും, കുറച്ച് നാളെത്തിയവരുണ്ടാവും, ഭയങ്കര കുറെ നാളെത്തിയവരുണ്ടാവും. അപ്പൊ അത് നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ ഓരോരുത്തരോടും എങ്ങനെയാണ് സമീപിക്കേണ്ടത്, ഓരോരുത്തരും എങ്ങനെയാണ് അവരോട് പെരുമാറേണ്ടതെന്നൊക്കെയാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അത് നമുക്ക് നോക്കാം. അഞ്ചാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 5. കൃഷ്ണേതി യസ്യ കിരീടം മനസേന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കല്പ്യ. കൃഷ്ണേതി യസ്യ കിരീടം മനസേന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കല്പ്യ. കൃഷ്ണേതി യസ്യ കിരീടം മനസേന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കല്പ്യ. എന്താ പറയുന്നത് ഇവിടെ? നമ്മളോട് പറഞ്ഞത് കൃഷ്ണേതി യസ്യ കിരീടം മനസേന്ദ്രിയേത. കൃഷ്ണ, കൃഷ്ണ എന്ന് പറഞ്ഞ പുണ്യനാമമുള്ളവൻ. എങ്ങനെ? യസ്യ ഗിരി, ആരുടെ വാക്കിലാണോ ആരുടെ സംഭാഷണത്തിലാണോ കൃഷ്ണ എന്ന പുണ്യനാമം ഉള്ളത്, അവനെ നമ്മൾ എന്ത് ചെയ്യണം? അവനെ നമ്മൾ മനസാന്ദ്രിയേത, അവനെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ട് ആദരിക്കണം. അപ്പൊ ആരുടെ വാക്കിൽ അല്ലെങ്കിൽ ആരുടെ സംഭാഷണത്തില് കൃഷ്ണ എന്ന പുണ്യനാമം ഉണ്ടോ, അതായത് ഒരാള് ഒരു വ്യക്തി കൃഷ്ണ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ വ്യക്തിയെ നമ്മള് മനസ്സുകൊണ്ട് ആദരിക്കണം എന്നാണ് പറയുന്നത്. മനസാന്ദ്രിയാത, മനസ്സുകൊണ്ട് ആദരിക്കണം. അപ്പൊ എങ്ങനെയാണ്? കൃഷ്ണ എന്ന നാമം അവന്റെ ഭാഷണത്തില്, അവന്റെ സംസാരത്തില് കൃഷ്ണ എന്ന വാക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവനെ നമ്മള് മനസ്സുകൊണ്ട് ആദരിക്കണം. അപ്പൊ ആദ്യത്തെ ഭക്തന്റെ കാറ്റഗറിയാ പറയുന്നത്. കൃഷ്ണ എന്നൊരു വാക്ക്, കൃഷ്ണ എന്ന പുണ്യനാമം എല്ലാവർക്കും സാധിക്കുന്നതല്ല. നമുക്കറിയാലേ, നാരദ മഹർഷി
ആരോടാണ് പറഞ്ഞത്? ഒരു കാട്ടാളൻ ഉണ്ടായിരുന്നല്ലോ രാമ എന്ന് പറയാൻ പറഞ്ഞത്. ആരാണ്? നമ്മളെ രാമായണ വാൽമീകിയുടെ വാൽമീകി അല്ലെ? രത്നാകരന്റെ അടുത്ത് പറഞ്ഞു രാമാന്ന് ഉച്ചരിക്കാൻ പറഞ്ഞപ്പോ രത്നാകരന് സാധിച്ചില്ല. അപ്പൊ എന്താണ് മരണ പറഞ്ഞത്? രാമാന്ന് പറയാൻ പറ്റില്ല. കാരണം ഭഗവാന്റെ നാമം പറയണമെങ്കിൽ നമുക്ക് ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാന്റെ നാമം നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇവിടെ ആരാണോ കൃഷ്ണ എന്ന പുണ്യനാമം അവന്റെ വാക്കിലുള്ളത് അല്ലെങ്കിൽ അവന്റെ സംഭാഷണത്തിലുള്ളത്, അവനെ നമ്മള് മനസാന്ദ്രിയത, മനസ്സുകൊണ്ടാതിരിക്കണം. അപ്പൊ ഒന്നാമത്തെ പറയുന്നത് കൃഷ്ണ. കൃഷ്ണ എന്ന നാമം, കൃഷ്ണ എന്ന പുണ്യനാമം ആരുടെ വാക്കിലാണ് അല്ലെങ്കിൽ ആരുടെ ഭാഷണത്തിലാണ്, ആരാണോ കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്നത് അവനെ നമ്മള് മനസ്സുകൊണ്ടാതിരിക്കണം. മനസ്സിലായോ? ഒന്നാമത്തത് കൃഷ്ണ എന്ന നാമം ഉച്ചരിച്ചവനെ മനസ്സുകൊണ്ടാതിരിക്കണം. രണ്ടാമത്തത് എന്താ പറയണത്? ദീക്ഷാസ്തി ചേത് പ്രണതിപിശ്ച ഭജന്തമീശം. ഇനി അടുത്ത രണ്ടാമത്തെ പറയുന്നത് ദീക്ഷ. ദീക്ഷ നമുക്കറിയാം, ദീക്ഷ എന്ന് വെച്ചാല് വിധി പ്രകാരമുള്ള ദീക്ഷ. ദീക്ഷ അസ്തി ചേത്, ദീക്ഷ ഉണ്ടെങ്കില് നമ്മൾ എന്ത് ചെയ്യണം? പ്രണമിക്കണം. എങ്ങനെ? നമസ്കാരം, പ്രണമിക്കുക. നമ്മൾ അവരെ പ്രണമിക്കുക. പ്രണപിച്ച ഭജന്തമീശം, ഭഗവാനെ, ഈശ്വരനെ ഭജിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവരെ നമ്മള് പ്രണമിക്കണം. അതായത് ദീക്ഷ സ്വീകരിച്ച്, നമ്മളൊരു ഗുരുവിൽ നിന്ന്, ശരിയായ ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭജന്തമീശം, ഭഗവാനെ, ഈശ്വരനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനെ നമ്മൾ എന്ത് ചെയ്യണം? പ്രണാമങ്ങൾ കൊണ്ട് ആദരിക്കണം, നമസ്കാരങ്ങൾ കൊണ്ട് ആദരിക്കണം. അപ്പൊ അതായത് രണ്ടാമത്തെ കാറ്റഗറി പറയണം. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ നാമം ആരുടെ വാക്കിൽ അല്ലെങ്കിൽ ആരുടെ സംഭാഷണത്തിലാണോ കൃഷ്ണ എന്ന പുണ്യനാമം ഉച്ചരിക്കുന്നത് അവരെ നമ്മള് എന്തുകൊണ്ട്? മനസ്സുകൊണ്ട് ആദരിക്കണം എന്ന് പറഞ്ഞു. ഈ രണ്ടാമത്തെ പറയാണ് ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭജന്തമീശം, ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനെ നമ്മൾ എങ്ങനെ ആദരിക്കണം? പ്രണാമം ചെയ്തുകൊണ്ട്, നമസ്കാരം ചെയ്തുകൊണ്ട് ആദരിക്കണം. രണ്ടാമത്തെ ഭക്തനെ നമ്മള് നമസ്കാരം ചെയ്തുകൊണ്ട് ആദരിക്കണം. അപ്പൊ രണ്ടുപേരെ നമ്മൾ പറഞ്ഞു. രണ്ടാമത്തത് ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ പ്രണാമം ചെയ്തുകൊണ്ട് നമ്മൾ ആദരിക്കണം, നമസ്കാരം ചെയ്തുകൊണ്ട് ആദരിക്കണം എന്ന് പറഞ്ഞു. ഒന്നാമത്തത് പറഞ്ഞു കൃഷ്ണ എന്ന പുണ്യനാമം അവന്റെ വാക്കിലുണ്ടെങ്കിൽ, അവന്റെ ഭാഷണത്തിലുണ്ടെങ്കിൽ അവനെ മനസ്സുകൊണ്ട് ആദരിക്കണം. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ നമ്മള് പ്രണാമം ചെയ്തുകൊണ്ട്, നമസ്കാരം ചെയ്തുകൊണ്ട് ആദരിക്കണം എന്ന് പറഞ്ഞു. ഇനി മൂന്നാമത്തത് എന്താ പറയണത്? ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കല്പ്യ. ശുശ്രൂഷിക്കണം എന്നാ പറയണം മൂന്നാമത്തത്. ശുശ്രൂഷിക്കാന്ന് വെച്ചാ സേവനം ചെയ്യാം. അതായത് ഭജന വിജ്ഞമനന്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തുകൊണ്ട് ഭജിച്ചുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് മറ്റുള്ളവരുടെ നിന്ദ്യാതിശൂന്യ, അതായത് മറ്റുള്ളവരെ നിന്ദിക്കാത്ത, മറ്റുള്ളവരുടെ എന്താ പറയുക ദോഷങ്ങളില്ലാത്ത ഹൃദയം എന്ന് പറയുന്നത്. അതായത് മറ്റുള്ളവരെ ആരെയും നിന്ദിക്കാത്ത ആ ഹൃദയം എങ്ങനെയാണ് പറഞ്ഞത്? ശൂന്യാഹൃതമീപ്സിത എന്നാ പറഞ്ഞത്. അതായത് ശൂന്യഹൃദയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദോഷങ്ങളില്ലാത്ത ഹൃദയത്തോട് കൂടിയവൻ, അതായത് ഒരു പരിശുദ്ധ ഭക്തനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ വ്യക്തി എങ്ങനെയായിരിക്കും? ഭഗവാനെ തന്നെ ഭജിച്ചുകൊണ്ടിരിക്കുന്നവനായിരിക്കും. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരെ നിന്ദിക്കാത്തവനാണ്. ശൂന്യഹൃദയത്തോട് കൂടിയത്, അതായത് ദോഷങ്ങളില്ലാത്ത ഹൃദയത്തോട് കൂടിയവനായിട്ടുള്ള ഭക്തൻ. അങ്ങനെയുള്ള ഭക്തനെ നമ്മൾ എന്ത് ചെയ്യണം? ശുശ്രൂഷയ, സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. നമ്മൾ എന്താ ചെയ്യേണ്ടത്? സേവനം ചെയ്തുകൊണ്ടാണ് ആദരിക്കുക. അതായത് ശുദ്ധ ഭക്തന്മാര്, അതാണ് ഏറ്റവും മുകളിലുള്ള ഭക്തന്മാര്, ആചാര്യന്മാരൊക്കെ. ആ ശുദ്ധ ഭക്തന്മാരെ നമ്മൾ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അപ്പൊ 3 കാറ്റഗറി നമുക്കിവിടെ മനസ്സിലായി ഭക്തന്മാരെ. ഒന്ന്, ഒരു ആരുടെ വാക്കിലാണോ കൃഷ്ണ എന്ന് പറയുന്നത്, കൃഷ്ണ എന്ന പുണ്യനാമം അവന്റെ വാക്കിലുണ്ടെങ്കിൽ, അവന്റെ സംഭാഷണത്തിൽ ഉണ്ടെങ്കിൽ അവനെ നമ്മള് മനസ്സുകൊണ്ട് ആദരിക്കണം.
രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു ദീക്ഷ സ്വീകരിച്ച് ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനെ നമ്മള് പ്രണാമം ചെയ്തുകൊണ്ട് നമസ്കാരം ചെയ്തുകൊണ്ട് ആദരിക്കണം. മൂന്നാമത്തെ നമ്മൾ പറഞ്ഞു, മൂന്നാമത്തെ എന്താ പറഞ്ഞത്? ശുശ്രൂഷ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ തന്നെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന, മറ്റുള്ളവരെ ഒന്നും നിന്ദിക്കാത്ത, ശൂന്യമായ ഹൃദയത്തോടു കൂടി, അതായത് എന്താ ദോഷങ്ങളില്ലാത്ത ഹൃദയത്തോടു കൂടിയ ആ ഭക്തനെ, ആ ശുദ്ധ ഭക്തനെ നമ്മള് സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അപ്പൊ 3 തരത്തില് ഭക്തന്മാരെ 3 തലങ്ങൾ നമ്മൾ കണ്ടു അല്ലെ. ഇവർക്ക് 3 പേർക്കും ഒരു പേരുണ്ട്. ഒന്ന് കനിഷ്ഠാധികാരി, ആദ്യത്തെ പറയുന്നത് കനിഷ്ഠാധികാരി, രണ്ടാമത്തത് മധ്യമാധികാരി, മധ്യത്തിലാണല്ലോ വരുന്നത്, അപ്പൊ മധ്യമാധികാരി, മൂന്നാമത്തത് ഉത്തമനായിട്ടുള്ള വ്യക്തിയാണ്, അപ്പൊ ഉത്തമാധികാരി. ഒന്നാമത്തത് കനിഷ്ഠ ഭക്തർ എന്ന് പറയുന്നത് നമുക്ക് തുടക്കക്കാരാണ്. രണ്ടാമത്തത് സെന്ററിൽ വരുന്നതാണ്, അപ്പൊ മധ്യമാധികാരി. മൂന്നാമത്തത് ഉത്തമനായിട്ടുള്ള, പരിശുദ്ധ ഭക്തനെത്താണ് ഉത്തമനായിട്ടുള്ള, അപ്പൊ അത് ഉത്തമാധികാരി എന്ന് പറയാം, ഉത്തമ ഭക്തൻ എന്ന് പറയാം. അപ്പൊ 3 തരത്തിൽ നമുക്ക് ഇവരെ പറയാം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഫസ്റ്റ് കൃഷ്ണന്റെ നാമം അവന്റെ വാക്കിൽ വന്നിട്ടുണ്ടെങ്കിൽ അവനെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കണം. ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ തന്നെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ നമ്മൾ എങ്ങനെ ആദരിക്കണം? പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം, നമ്മൾ ഈ നമസ്കാരം ചെയ്തുകൊണ്ട് ആദരിക്കണം. മൂന്നാമത്തത് എന്താ പറഞ്ഞത്? മറ്റുള്ളവരൊന്നും നിന്ദിക്കാത്ത, ഭഗവാനെ തന്നെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന, പിന്നെ അതുപോലെ തന്നെ ശുദ്ധമായ ഹൃദയത്തോട് കൂടിയ ഭക്തനെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അങ്ങനെ 3 തരത്തില് പറയാം നമുക്ക് ഭക്തന്മാരുടെ കാറ്റഗറി. അപ്പൊ ഓരോ ഭക്തന്മാരോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണം എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുന്നത്. ഹരേ കൃഷ്ണ, മനസ്സിലായി പറഞ്ഞത്? പറയാവോ ഒരാള്? പറയാം. ഹരേ കൃഷ്ണ. ആദ്യത്തില് പറയണത് ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ആദരിക്കണം. പിന്നെ ദീക്ഷ സ്വീകരിച്ച ഭക്തനെ നമസ്കരിച്ച് ആദരിക്കണം. പിന്നെ മൂന്നാമത്തെ ഭഗവാനെ തന്നെ ഭജിക്കുന്ന ശുദ്ധഭക്തനെ ഒരു സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അതിന് 3 കാര്യങ്ങള് പറയണത്, 3 പേര് പറയുന്ന കനിഷ്ഠാധികാരി തുടക്കമുള്ള ഭക്തൻ, മധ്യാധികാരി മധ്യത്തിലുള്ള ഭക്തൻ, ഉത്തമാധികാരി ഉത്തമ ഭക്തൻ. ഹരേ കൃഷ്ണ. അടുത്ത ആള് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ആരുടെ സംഭാഷണത്തിൽ നിന്നാണോ ആദ്യം കൃഷ്ണ എന്ന് നാമം ഉച്ചരിക്കുന്നത് അവനെ ആ ഭക്തനെ മനസ്സുകൊണ്ട് ആദരിക്കണം. ശരിയായ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച ഭഗവാനെ ഭജിച്ചിരിക്കുന്ന ഭക്തനെ നമസ്കാരം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഭഗവാനെ മാത്രം ഭജിക്കുന്ന ശുദ്ധ ഭക്തനെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഭഗവാനെ മാത്രം ഭജിക്കുന്ന ശുദ്ധഭക്ത, അങ്ങനെ അത് മാത്രം പറഞ്ഞപ്പോരെ അതും കൂടി പറയണം നമ്മള്. എങ്ങനെയായിരിക്കും ആ ഭക്തൻ? ഭഗവാനെ മാത്രം ഭജിക്കുന്ന ഒരു പോയിന്റ് പറഞ്ഞല്ലോ. ഭഗവാനെ മാത്രം ഭജിച്ചുകൊണ്ടിരിക്കുന്ന ശുദ്ധഭക്തൻ എപ്പോഴും ഭഗവാനെ മാത്രമേ ഭജിക്കുന്നുള്ളൂ അല്ലെ. ദോഷങ്ങളില്ലാത്ത ഹൃദയത്തോടു കൂടി, മറ്റുള്ളവരെ നിന്ദിക്കാത്ത. കാരണം മറ്റുള്ളവരെ നിന്ദിക്കാത്ത അവരുടെ മുന്നില് നമുക്ക് തോന്നാം ഓരോരുത്തരുടെ പെരുമാറ്റം കാണുമ്പോ ഇതെന്താ ഇങ്ങനെ, പക്ഷെ ആ ശുദ്ധ ഭക്തന്മാർ ഒരിക്കലും ഒരാളിലും എന്ത് കാണില്ല? തെറ്റ് കാണില്ല. എല്ലാവരിലും നന്മ മാത്രം കാണുന്നവനായിരിക്കും ശുദ്ധഭക്തൻ. എല്ലാവരും നന്മ കാണുന്ന, നന്മ മാത്രം കാണുന്ന, ഭഗവാനെ മാത്രം ഭജിക്കുന്ന ശുദ്ധഭക്തനെ സേവനം ചെയ്ത് ആദരിക്കണം. സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഹരേ കൃഷ്ണ. ഒരാൾ കൂടി പറയാവോ? യാതൊരുവിന്റെ വാക്കിൽ കൃഷ്ണ എന്ന പരിണാമമുണ്ടോ അവരെ മനസ്സുകൊണ്ട് ആദരിക്കണം. പിന്നെ വിധിപ്രകാരമുള്ള ദീക്ഷയെടുത്തിട്ട് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നവന് നമസ്കാരങ്ങൾ കൊണ്ട് നമ്മൾ ആദരിക്കണം. പിന്നെ ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയവനും അന്യന്മാരെ നിന്ദിക്കുക മുതലായ ദോഷങ്ങളില്ലാത്ത ഹൃദയത്തോടു കൂടിയനുമായ ഭഗവത് ഭക്തനെ സേവനം കൊണ്ട് ആദരിക്കണം. കൃഷ്ണ. ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കുകയും ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ
വിനയപൂർവം ആദരിക്കുകയും മനസ്സിനെ മറ്റൊന്നിലേക്ക് തിരിയാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കാതെ ശുദ്ധ ഭക്തന്മാരെ സേവിക്കുകയും ചെയ്യുന്നവരുമായി കൂടി കഴിയുകയും വേണം. ഹരേ കൃഷ്ണ. അതായത് അവിടെ ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് മൂന്നാമത്തെ കാറ്റഗറി എന്താ പറഞ്ഞത്, മറ്റുള്ള ശുദ്ധ ഭക്തന്മാർ, അതായത് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവരുടെ നിന്ദകള്, അന്യരുടെ എന്ത് കാണാത്ത, നിന്ദിക്കാത്ത, മറ്റുള്ളവരെ നിന്ദിക്കാത്ത ശൂന്യ ഹൃദയത്തോടു കൂടിയ ഭക്തനെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അവിടെ 3 കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ഒന്ന് മനസ്സുകൊണ്ട് ആദരിക്കുന്നു, രണ്ടാമത്തത് പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കുന്നു, മൂന്നാമത്തത് ശുദ്ധ ഭക്തന്മാര്, അത് ആചാര്യന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്, അവരെ നമ്മള് സേവനം ചെയ്തുകൊണ്ട് ആദരിക്കുന്നു. ആ 3 കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പം ഭക്തന്റെ കാറ്റഗറിയാണ് പറയുന്നത്. അപ്പൊ നമ്മള് ഇപ്പൊ ഇത് ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ പേര് പറഞ്ഞ നിങ്ങൾക്കത് മനസ്സിലായ കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി എന്ന് പറയാം. അപ്പൊ കനിഷ്ഠാധികാരിയെ നമ്മള് മനസ്സുകൊണ്ട് ആദരിക്കണം, മധ്യമാധികാരിയെ നമ്മള് പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം, ഉത്തമാധികാരിയെ നമ്മള് സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. പക്ഷെ ഇത് മധ്യമാധികാരിയും ഉത്തമാധികാരിയും കനിഷ്ഠാധികാരിയും ആരാണെന്ന് അറിഞ്ഞാലേ നമുക്ക് അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ആദ്യം ഇത് പഠിപ്പിക്കുന്നത്. അതായത് അത് നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്, ഭഗവാന്റെ നാമം ജപിക്കുക. അവര് പിന്നെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അവരിപ്പോ നോൺ വെജ് കഴിക്കുന്നുണ്ട്, അവർ ബാക്കി എല്ലാ ദേവന്മാരെ ആരാധിക്കുന്നുണ്ട്, മത്സ്യം കഴിക്കുന്നു, മാംസം കഴിക്കുന്നു, മദ്യം കുടിക്കുന്നു, അങ്ങനെ എല്ലാ പ്രവൃത്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്ലസ് ഭഗവാന്റെ നാമം ചൊല്ലുന്നുണ്ട് ഇടയ്ക്ക്. അങ്ങനെയുള്ളവരാണ് ആര്, ഫസ്റ്റത്തെ കാറ്റഗറി. ആദ്യത്തെ കാറ്റഗറിയിൽ വരുന്നത് കനിഷ്ഠാധികാരികൾ എന്ന് പറയും. അവർക്ക് എന്താണ്, മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ അവരിത് വെച്ച് മറ്റേക്ക് പോവുകയും ചെയ്യും. മനസ്സിലായോ? അവര് ഭഗവാന്റെ നാമം ജപിക്കുന്നു മാത്രമല്ല, അതിൽ വിശ്വാസം അങ്ങനെയൊന്നല്ല, അവര് പറഞ്ഞു കേട്ടു, അവര് ചെയ്തു. അപ്പൊ അവര് അതിന്റെ ഒപ്പം എന്ത് ചെയ്യുന്നുണ്ട്, ഈ നിയമങ്ങളൊന്നും പാലിക്കുന്നില്ല, പക്ഷെ ഭഗവാന്റെ നാമം അവർ പറയുന്നുണ്ട്, അവരെ വാക്കില് കൃഷ്ണ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവര് നാളെ ചിലപ്പോ എന്ത് സംഭവിക്കാം, അവരോട് പറയാണ് ഇതിനേക്കാളും ഇതിപ്പോ ഈ ദേവിനെ ഭജിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന്റെ ഫലം കിട്ടും എന്ന് പറഞ്ഞാൽ അവരിത് നിർത്തിവെച്ച് എന്ത് ചെയ്യും, അത് ചെയ്യാൻ തുടങ്ങും, അല്ലെങ്കിൽ ഇതിന്റെ ഒപ്പം അതും ചെയ്യാൻ തുടങ്ങും. അപ്പൊ അങ്ങനെയുള്ളവരാണ് ആര്, കനിഷ്ഠ ഭക്തന്മാര്. രണ്ടാമത്തെ മധ്യമ ഭക്തന്മാര് എങ്ങനെയുള്ളവരാണ്, രണ്ടാമത്തെ കാറ്റഗറി. അവര് ഇതിനെ കുറിച്ച് കൂടുതൽ മുന്നിലേക്ക് വന്നവരാണ്. അപ്പൊ അവര് ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ട്, ഭഗവാന്റെ നാമം ഭജിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നവരെ നമുക്ക് എന്ത് പറയാം, രണ്ടാമത്തെ മധ്യമാധികാരികള്. അപ്പൊ അവരെ സംബന്ധിച്ച് അവരെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്തിയിൽ ഉയർന്നവരായിരിക്കും, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടാണല്ലോ അവർ ദീക്ഷ എടുക്കുന്നത്. അപ്പൊ ഗുരുവിനെ ആശ്രയിച്ചിട്ടുണ്ട്, ഗുരുവിന്റെ നിന്ന് ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് എന്താണ്, ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും ഭയങ്കര അറിവുണ്ടാവണമെന്നില്ല, പക്ഷെ എന്താണ്, ഭഗവാനിൽ ഭയങ്കര ഭക്തി ഉണ്ടാവും, ഭജന കാര്യങ്ങളൊക്കെ അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇപ്പൊ ശാസ്ത്രങ്ങളെ കുറിച്ച് ഭയങ്കര അറിവൊന്നും ആർക്കുണ്ടാവില്ല, ഈ മധ്യമാധികാരിക്ക് ഉണ്ടാവില്ല, പക്ഷെ ഭക്തി ഉണ്ടാവും. ഭഗവാനെ ഭജിക്കാന്നുള്ളൊരു കാര്യം അവർ കൃത്യമായിട്ട് അവർ ചെയ്യുന്നുണ്ടാവും, അതിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും അവർ. മൂന്നാമത്തെ കാറ്റഗറിയിലുള്ളത് ആചാര്യന്മാര് അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാര്. അവർക്ക് ശാസ്ത്രത്തിനെ കുറിച്ച് നോളജ് ഉണ്ടാവും. പിന്നെ അത് മാത്രല്ല എല്ലാവരെയും അവരെങ്ങനെയായിരിക്കും കാണുന്നത്, ഒരേപോലെ ആയിരിക്കും കാണുന്നത്. അവരെ മുന്നിൽ എന്തില്ല, മറ്റുള്ളവരെ തെറ്റ് കാണാൻ അങ്ങനത്തെ ഉണ്ടാവില്ല, എല്ലാവരെയും ഒരേ രീതിയിൽ കാണുന്നവരായിരിക്കും, ശൂന്യ ഹൃദയത്തോടുള്ളവരായിരിക്കും അവര്. അപ്പൊ അങ്ങനെയുള്ളവര് ശാസ്ത്രത്തെ കുറിച്ചുള്ള അറിവുള്ളവരായിരിക്കും. അതാണ് നമ്മുടെ ആചാര്യന്മാര്, ഗുരുക്കന്മാര്, യോഗ്യതയുള്ള ഗുരുക്കന്മാരൊക്കെ. അവര് ഉത്തമ ഭക്തൻ. അപ്പൊ ആ ഗുരുക്കന്മാരെ നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത്, സേവനാണ് അവർക്ക് ചെയ്യേണ്ടത്. അവരെ സേവന 2 സേവ പറയുന്നുണ്ട്. എന്ത് പറയുന്നത്, വപു സേവ, വാണി സേവ കേട്ടിട്ടുണ്ടാവും നമ്മൾ അല്ലെ. വപു സേവ, വാണി സേവ. ഒന്ന് നമ്മള് ശാരീരികമായിട്ട് സേവനം ചെയ്തു കൊടുക്കുക, പിന്നെ രണ്ടാമത് എന്താണ്, വാണി സേവ കൊണ്ട് സേവ ചെയ്യുക. അങ്ങനെ 2 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, സേവനം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ 3 തരത്തിലുള്ള കാറ്റഗറി. അപ്പൊ ഒന്നാമത്തെ നമ്മൾ മനസ്സിലാക്കുക, ഭഗവാന്റെ നാമം, കൃഷ്ണ എന്ന പുണ്യനാമം ആരുടെ വാക്കിലാണുള്ളത്, അവരെ നമ്മൾ മനസ്സുകൊണ്ട് ആദരിക്കണം. ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. പിന്നെ മൂന്നാമത്തെ കാറ്റഗറി എന്താ പറയണത്, എന്താ പറയാ, ശുദ്ധ ഭക്തനെ, അതായത് മറ്റുള്ളവരെ നിന്ദിക്കാത്ത ശൂന്യ ഹൃദയത്തോട് കൂടിയ എപ്പോൾ ഭഗവാനെ മാത്രം ഭജിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തനെ നമ്മള് സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ 5-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ അതാ പറയുന്നത്. ഹരേ കൃഷ്ണ. ഒരാൾ കൂടി പറയാവോ, ഇപ്പൊ മനസ്സിലായോ? മനസ്സിലായി. ഹരേ കൃഷ്ണ മാതാജി. ഭഗവാന്റെ നാമം, കൃഷ്ണ എന്ന പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ നാം മനസ്സുകൊണ്ട് ആരാധിക്കണം.
രണ്ടാമത്തത് ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് വിനയപൂർവ്വം ദീക്ഷ സ്വീകരിച്ച ആളിനെ നമ്മൾ വിനയപൂർവ്വം ആദരിക്കണം. മറ്റുള്ളവരെ നിന്ദിക്കാത്തതും ശൂന്യഹൃദയരായിട്ടുള്ള ഉത്തമ ഭക്തരെ നമ്മൾ സേവനം ചെയ്തുകൊണ്ട് ആരാധിക്കണം. അപ്പൊ 3 വേർഡ് അവിടെ വരണം. 1 മനസ്സുകൊണ്ട് ആദരിക്കണം, 2 പ്രണാമം ചെയ്യണം, 3-മത്തെ സേവനം ചെയ്യണം. അതിലെ വിനയപൂർവ്വം വിനയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് വിനയഭാവത്തോടെ എല്ലാവരും വിനയം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാത്തിനും വിനയം എന്തായാലും ഉണ്ടാവുമല്ലോ നമുക്ക്. അപ്പൊ അവിടെ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഹരേ കൃഷ്ണ. ഒരാൾ കൂടി പറയാമോ? ഹരേ കൃഷ്ണ. അത് ഞാൻ പറയാം. കൃഷ്ണ എന്ന പുണ്യനാമം ഉച്ചരിക്കുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ആദരിക്കണം. ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാനെ ഭജിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയെ നമ്മൾ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. 3 ഭഗവാനെ മാത്രം ഭജിച്ചുകൊണ്ടിരിക്കുന്ന മറ്റുള്ളവരെ നിന്ദിക്കാതെ ശുദ്ധമായ ഹൃദയത്തോടു കൂടിയ ഭക്തനെ സേവനം ചെയ്ത് ആദരിക്കണം. സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഹരേ കൃഷ്ണ. ഇതിന്റെ പരിഭാഷയും കൂടി വായിച്ചിട്ട് നമുക്ക് നിർത്താം. പരിഭാഷ കുറെ. ഓക്കെ. ഭഗവാൻ കൃഷ്ണന്റെ പുണ്യനാമം കീർത്തനം ചെയ്യുന്ന ഭക്തനെ മനസ്സുകൊണ്ട് ബഹുമാനിക്കണം. ഗുരുവിൽ നിന്ന് ദീക്ഷ സമ്പാദിച്ച് ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തനെ വിനയപൂർവ്വം വന്ദിച്ചാദരിക്കണം. മനസ്സിനെ മറ്റൊന്നിലേക്കും വ്യതിചലിപ്പിക്കാതെ ഭക്തിമാർഗത്തിൽ മുന്നേറിയവനും മറ്റുള്ളവരെ നിന്ദിക്കുക മുതലായ പ്രവണതകൾ തീരെയില്ലാത്ത ഹൃദയത്തോടു കൂടിയവനുമായ ശുദ്ധ ഭക്തന്മാരെ ശ്രദ്ധാപൂർവം സേവിക്കുകയും അവരുമായി കൂടിക്കഴിയുകയും വേണം. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മളെ ശ്ലോകവും അതിന്റെ മീനിങ്ങും മാത്രമാണ് കണ്ടത്. നമ്മളിപ്പോ 5-മത്തെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള 5 ശ്ലോകങ്ങൾ കിട്ടി. അതില് 1, 2, 3 കാറ്റഗറി നമ്മൾ പറഞ്ഞു. ഗുരുവിന് വേണ്ട യോഗ്യതകള്, ഭക്തിയുടെ നശിപ്പിക്കുന്ന കാര്യങ്ങളും മുന്നേറുന്ന കാര്യങ്ങളും. ഇതില് 4, 5 നമ്മൾ കണ്ടത് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് കണ്ടു. ഭക്തന്മാരുടെ തലങ്ങള് 5-മത്തെ കണ്ടത് ഭക്തന്മാരുടെ തലങ്ങള് 3 തലത്തില് നമുക്ക് പറയാം അല്ലെ. ഉത്തമാധികാരി, മധ്യമാധികാരി, കനിഷ്ഠാധികാരി. അല്ലെങ്കിൽ കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അങ്ങനെ ഓരോരുത്തരോടും നമ്മള് കനിഷ്ഠാധികാരികളെ മനസ്സുകൊണ്ട് ആദരിക്കണം. മധ്യമാധികാരികളെ ആദരിക്കുക, നമസ്കാരം ചെയ്തുകൊണ്ട് ആദരിക്കുക. ഉത്തമാധികാരികളെ സേവനം ചെയ്തു. അതായത് ഗുരുവിനെ നമ്മൾ